രേഷ്മ എന്താ നാലാമത്തെ അധ്യായം തന്നെ അല്ലേ? നാലല്ലേ? നാലല്ലേ അധ്യായം? ഇല്ല പ്രഭുജി, അധ്യായം 5. അധ്യായം 5-ൽ 24 പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഷെയർ ചെയ്തിട്ടൊന്ന് നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. ആദ്യം ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതോത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹണ രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹണ ലളിത ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധിഭ്യശ്ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ, ഗുരുദേവ് കി ജയ, ആനന്ദ കോടി വൈഷ്ണവ ഭക്ത കി ജയ്. ഹരേ കൃഷ്ണ. എത്രാമത്തെ ശ്ലോക മാതാജിന്? ഹരേ കൃഷ്ണ. 24 മുതൽ 24 പ്രഭുജി. 24 അല്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ, 24. എല്ലാവരും വീഡിയോ ഓൺ ചെയ്യാട്ടോ. ഹരേ കൃഷ്ണ. 24. ഇരുപത്തിനാലാമത്തെ ശ്ലോകം. ഓക്കെ, വായിച്ചോളൂ. 24-ാമത്തെ ശ്ലോകം ആരാ വായിക്കുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പറയൂ. യോന്ദാ സുഖോന്തരാന്തരാത്മ സ്വതാന്തർജ്യോതിരേവ യഃ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോऽധിഗച്ഛതി. ഹരേ കൃഷ്ണ. ഊർജ്ജസ്വലതവും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ് നമുക്ക് എടുത്തോട്ടെ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ കർമ്മയോഗമാണ് അല്ലെ? കൃഷ്ണാബോധം പ്രവർത്തനം കർമ്മയോഗം. കർമ്മയോഗത്തില് കൃഷ്ണബോധം എങ്ങനെ ചെയ്യണം അതാണ് നമ്മൾ പറയുന്ന ചാപ്റ്റർ. അതാണ്. അപ്പൊ ഇതിൽ പറഞ്ഞ ഊർജ്ജസ്വലനും ആനന്ദനും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകി അയാൾ മരണാന്തരം പരമപദം പ്രാപിക്കും. എന്റെ സൗണ്ട് ക്ലിയർ ആണല്ലോ അല്ലെ?
അതെ പ്രഭുജി. ഡിസ്റ്റർബൻസ് അതെ ക്ലിയർ അതെ ആണ് അതെ അല്ലേ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് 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 ഹരേ പ്രഭുജി. ഹരേ കേൾക്കുന്നുണ്ട്. കൃഷ്ണ. ഹരി, ശരി ശരി. ഓക്കെ മാതാജി. അപ്പൊ പറയുന്ന ഊർജ്ജസ്വലനും ആനന്ദനും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്ന ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. അപ്പൊ എന്താണ്? കാരണം നമുക്കറിയാം നമ്മുടെ ഉള്ളില് ജീവാത്മാവും പരമാത്മാവും ഉണ്ടെന്നാണ്. ആത്മാവ് എൻ്റെ ഉള്ളിലാണ് ജീവാത്മാവ്. ആ ജീവാത്മാവും പരമാത്മാവ് കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ആനന്ദവും പരമാനന്ദവും എനിക്ക് ലഭിച്ചിരിക്കും. അപ്പൊ അതാണ് പറഞ്ഞത്, ബ്രഹ്മനിർവാണം പൂകിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കും. അപ്പം ബ്രഹ്മനിർവാണം, അതായത് ബ്രഹ്മത്തിലേക്ക് ആള് പോയി കഴിഞ്ഞു. അപ്പൊ പൂകിയായാൽ മരണാനന്തരം പരമമായ പദം പ്രാപിച്ചിരിക്കും. അപ്പൊ ഭൗതിക ലോകത്തിൽ നിന്ന് ഓട്ടോമാറ്റിക് ആയിട്ട് ആള് ആത്മീയതയിലേക്ക് കടന്നു കഴിഞ്ഞു. അതാണ് ആ വ്യക്തിക്ക് അത് മനസ്സിലായി കഴിഞ്ഞു. കൃഷ്ണബോധത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാവുന്ന കാര്യം അത് തന്നെയാണ്. മുക്തനായ ഒരാൾ ബാഹ്യവും ഭൗതികമായ സുഖം ഗ്രഹിക്കില്ല. ഇത് എത്രയും ബ്രഹ്മഭൂതാവസ്ഥ. അപ്പൊ മുക്താവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ഇത്ര കൺസെപ്റ്റ് ഉള്ളൂ. ഭൗതിക ലോകത്തിൽ നിന്ന് മാറാം, ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങളിൽ ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. അത് ഭൗതികം എന്ന് പറഞ്ഞ ശരീരമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കുകയും ആത്മീയ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി മുക്തനായി കഴിഞ്ഞു. ആ വ്യക്തി ഒരിക്കലും ഭൗതിക സുഖം ആഗ്രഹിക്കില്ല. ഭൗതിക സുഖം എന്ന് പറഞ്ഞ ക്ഷണികമാണെന്നും അത് പ്രശ്നം ഒരു കർമ്മത്തിന്റെ ബലം അടുത്ത കർമ്മ ബലങ്ങളായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി മനസ്സിലാക്കും. അപ്പൊ ഇതാണ് ബ്രഹ്മഭൂത അവസ്ഥ. ബ്രഹ്മഭൂത അവസ്ഥ ഈ നിലയിലെത്തിയ യോഗമായ ഭഗവതാം പ്രാപിക്കുന്ന ഉറപ്പാണ്. അപ്പൊ സിമ്പിൾ ആയിട്ട് ഇത്രയോട് നമ്മളെ ഭൗതിക ലോകം വിട്ടുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആത്മീയമായിട്ടുള്ള ലോകത്തിലേക്ക് എത്തും. അതാണ് മുക്തന് പ്രയോഗികമായി യഥാർത്ഥമായ ആനന്ദം അനുഭവപ്പെടുന്നുണ്ട്. മുക്തമായ ആത്മാക്കൾക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് പരമാനന്ദം ലഭിച്ചിരിക്കും. കാരണം അപ്പൊ തന്നെ മുക്തിയിലേക്ക് കടക്കുമ്പോൾ തന്നെ എന്താണ്, ആ ഭഗവാനായിട്ട് കണക്ഷൻ സ്റ്റാർട്ട് ആയി കഴിഞ്ഞു. അതിന് ആ ആനന്ദം നമുക്ക് ലഭിക്കുന്നു പറയുന്നത്. അടുത്ത ശ്ലോകം 25-ാമത്തെ. ഹരേ കൃഷ്ണ. ലഭന്തെ ബ്രഹ്മനിർവാണമൃഷയേംഷിന കൽമഷാഃ ഛിന്നദ്വിധാം യഥാത്മാന സർവഭൂതഹിതോരതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും വ്യാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഇതൊക്കെ ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് തന്നെയാണ് ഡയറക്റ്റായിട്ട് പറയുന്നത്. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ നിന്ന് വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെ ക്ഷേമൈശ്വര്യങ്ങൾ പ്രവർത്തനം തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവരും ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, കൃഷ്ണാവബോധത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രത്യേകത തനിയായിട്ട് വന്നുകൊള്ളും. അപ്പൊ അതിനാണ് പറഞ്ഞത് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക. അപ്പൊ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിൽ യാത്ര ചെയ്യണം, അതല്ലേ? എപ്പോഴും സകല ജീവജാലങ്ങളും ക്ഷേമസ്. അപ്പൊ എന്താണ്, എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുകയും അവർക്ക് കിട്ടിയിട്ടുള്ള ജന്മങ്ങൾക്ക് കാരണം അവരുടെ കർമ്മഫലങ്ങളാണെന്നും അവർക്ക്, അതായത് ആത്മാവിന് അതിന് റോളില്ല എന്ന് മനസ്സിലാക്കും, അല്ലെ? അതെങ്ങനെയാണ് ആത്മാവിന് അതിന് റോളില്ല എന്ന് എങ്ങനെ മനസ്സിലാക്കാം? അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു ആരംഭിക്കും. കാരണം ഒരു വ്യക്തിക്ക്, അതായത് ശരിക്കും ഒരു ഭക്തന് ഏതൊരു വ്യക്തിയെയും ഒരു വ്യക്തിയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, അല്ലെ? അപ്പൊ അതിനുള്ള കാരണം എന്താ പറയുന്നത്? കാരണം ഭഗവാന്റെ ചൈതന്യം ആ വ്യക്തികളിലുണ്ട്, അല്ലെ? അപ്പൊ ഞാനും അവനും ഒരേ തുല്യമാണ്. നമ്മൾ രണ്ടുപേരും എല്ലാവരും ജീവചൈതന്യമാണ് എന്നാ പറഞ്ഞു. അപ്പൊ ആ വ്യക്തി കാണുന്നത് എന്താണ്? ആ ജീവചൈതന്യത്തെ മാത്രമാണ്. ആ ശരീരത്തെ ആ വ്യക്തി കാണുന്നില്ല. കാരണം ആ ശരീരം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതിക്കുള്ള കാര്യങ്ങളാണ്. ഭൗതിക പ്രകൃതിക്ക് ടെമ്പററി ആയിട്ട് കിട്ടിയിട്ടുള്ളതാണെന്നും അത് ആ വ്യക്തിയല്ല. നമ്മൊരു പല ഷർട്ട് ഇട്ടാലും നമുക്ക് ആ വ്യക്തി തന്നെയാണ്, അല്ലെ? ഷർട്ട് പലതും മാറണമെന്നുള്ളൂ. അന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ശരിക്കും ഒരു ജ്ഞാനിക്ക് ആ വ്യക്തികളെ കാണുമ്പോണ്ടാവും അനുഭവം. പല ഷർട്ട്, ഇന്നൊരു ഷർട്ട് നാളെ ഒരു ഷർട്ട്, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് ഇത്രയും വ്യത്യാസം മനസ്സിലാക്കുള്ളൂ. അപ്പൊ ഇന്ന് ഒരു ഫംഗ്ഷന് ഒരു ഡ്രസ്സ് ഇടുന്നു, അടുത്ത ഫംഗ്ഷന് വേറൊരു ഡ്രസ്സ് ഇടുന്നു മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ ഒരേ ജീവിത ചക്രങ്ങൾ എന്ന് പറയുന്നത്. അതേ രീതിയിൽ ആ വ്യക്തിക്ക് ഓരോ വ്യക്തികളെയും കാണാൻ കഴിയും ജീവിതത്തിലുള്ള. അപ്പൊ അതിൽ പറഞ്ഞത്
തികഞ്ഞ കൃഷ്ണാബോധമുള്ളവർക്ക് സർവ്വ ജീവജാലന ക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അതാണ് നമ്മൾ കൃഷ്ണാബോധത്തിലേക്ക് എല്ലാവരും കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് എന്ത് സംഭവിക്കും? ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ അത് ഓട്ടോമാറ്റിക് ആയിട്ട് നടന്നോളൂ. ഒരു വ്യക്തിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ സന്ദേശം മാത്രം. ആ സന്ദേശം ലഭിക്കുന്നത് കൂടി ആ വ്യക്തി പ്യൂരിഫൈ ആവുകയും ചെയ്യും. അപ്പൊ പ്യൂരിഫൈ ആയി കഴിഞ്ഞാൽ എന്താണ്? ആ വ്യക്തി എല്ലാവരും ക്ഷേമൈശ്വര്യങ്ങൾ നോക്കുകയും ചെയ്യും. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് അത് നമ്മൾ പറയുന്നത് ഒരു വ്യക്തിക്ക് എന്താ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ പറ്റിയിട്ടുള്ള ഭഗവാന്റെ ഉപദേശങ്ങളാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. കൃഷ്ണൻ എല്ലാറ്റിന്റെയും ഉടമ എന്നറിയുന്ന ഒരാൾ ആ ബോധത്തോടെ പ്രവർത്തിക്കും, അത് ലോകക്ഷേമത്തിനായി തീരും. അപ്പൊ എല്ലാത്തിന്റെ കാരണങ്ങൾക്ക് കാരണം ഭഗവാനെന്ന് മനസ്സിലാവുമ്പോ ആ വ്യക്തി ഓട്ടോമാറ്റിക് ആയിട്ട് ലോകക്ഷേമത്തിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ലോകക്ഷേമത്തിന് വേണ്ടി വേറെ പ്രത്യേകിച്ച് നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഓട്ടോമാറ്റിക് ആയിട്ട് വേണ്ട. അത് നമ്മളിൽ തന്നെ പതുക്കെ വന്നുകൊള്ളും. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്നുള്ള സത്യം വിസ്മരിക്കുന്നതുകൊണ്ട് മനുഷ്യവർഗത്തിലെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ നമ്മളെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം എന്താണ്? കാരണം ഭഗവാനാണ് എല്ലാത്തിന്റെ ആസ്വാദകൻ. ഞാനല്ല, എനിക്ക് വേണ്ടിയല്ല ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഭഗവാനാണ് എല്ലാത്തിന്റെ കൺട്രോളർ. ഇതേ രീതിയിൽ പരമസുഹൃത്തും എല്ലാവരുടെ സുഹൃത്തും ഭഗവാൻ. ഈ സത്യം വിസ്മരിക്കുമ്പോഴാണ് ഞാനാണ് എല്ലാത്തിന്റെ ആസ്വാദകൻ, ഞാനാണ് എല്ലാത്തിന്റെ അധികാരി, ഞാൻ എല്ലാത്തിനും കാരണക്കാരെന്ന് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് മനുഷ്യവർഗത്തിലെ പ്രയാസങ്ങൾ ഉണ്ടാവുന്നത്. ഞാൻ എന്നുള്ള സബ്ജക്റ്റ് മാറ്റിക്കളി. ഞാൻ എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്നാണ് എല്ലാതും. ഭഗവാൻ അധികാരി, ഭഗവാൻ പരമാസ്വാദകൻ എന്ന ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ ഉണ്ടാവില്ല. ജീവിതത്തിന് വേണ്ടിയുള്ള കഠിന പ്രയത്നം നേരിടുന്ന ക്ലേശങ്ങൾ കാരണം ഭഗവാനും മനുഷ്യന്റെ ബന്ധത്തെ മറക്കുന്നതാണ്. അപ്പൊ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്താണ്? നമ്മ ഭഗവാനുമായിട്ടുള്ള ആ ബന്ധത്തെ മറക്കാണ്. എല്ലാത്തിന്റെ കാരണം ഭഗവാൻ എന്നുള്ള കാര്യം നമുക്ക് കുറച്ച് സാധ്യത തന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ അത് അത് ദുർവിനിയോഗം ചെയ്യുകയാണ്. കൃഷ്ണനുമായുള്ള ആ ബന്ധത്തെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയവർ ഭൗതിക ശരീരത്തിൽ ഇരിക്കലും മുക്താത്മാക്കളാണ്. അതാണ് വലിയ വലിയ ആചാര്യന്മാരെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവര് ശരീരം കൊണ്ട് നമുക്ക് തോന്നും അവർ ഭൗതിക ലോകത്താണെന്ന്. പക്ഷെ എന്താണ്? അവർ ഓട്ടോമാറ്റിക് ആയിട്ട് അവരെന്തായാലും മുക്താത്മാക്കളാണ്. അവർ ആത്മീയത കണ്ടു കഴിഞ്ഞു, അതിന്റെ ആനന്ദം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് സാധാരണ ഒരു വ്യക്തിനെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അടുത്ത ശ്ലോകം 26. ഹരേ കൃഷ്ണ. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. ഹരേ കൃഷ്ണ. ആ പരമപദ പ്രാപ്തിക്കുള്ള ഇതാണ് പറയുന്നത്. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവതരം യത്നിക്ക ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ ഭൗതിക ലോകത്തിൽ വരുമ്പോ കാമവും ക്രോധവും അല്ലെ, ഇത് രണ്ടും മാറ്റണം. പിന്നെ അച്ചടക്കമാണ്, ഡിസിപ്ലിൻ അല്ലെ. നമ്മൾ എല്ലാ കാര്യങ്ങളും, അതായത് പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങള് വളരെ കറക്റ്റ് ആയിട്ട് അച്ചടക്കത്തോട് കൂടി തന്നെ ചെയ്യണം. പിന്നെ എന്താണ്? പരിപൂർണത, അതായത് ഭഗവാനായിട്ടുള്ള കണക്ഷൻ അല്ലെ. അത് പരിപൂർണത എന്ന് പറഞ്ഞാൽ ഭഗവാനായിട്ട് കണക്ട് ചെയ്യുക. അതിനു വേണ്ടി എപ്പോഴും പ്രയത്നിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ പ്രയത്നിക്കുന്നവർക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കുകയും ചെയ്യും. പിന്നെ പതുക്കെ അവര് പദം അവർക്ക് ലഭിക്കും. അപ്പൊ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഇത്രേ ഉള്ളൂ. കാമക്രോധങ്ങൾ നമുക്ക് കുറയ്ക്കണം, അച്ചടക്കം വേണം, പിന്നെ എപ്പോഴും പ്രയത്നിച്ചു കൊണ്ടിരിക്കണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പരമമായ പദം പ്രാപ്തമാണ്. മുക്തിക്ക് വേണ്ടി നിരന്തരം യത്നിച്ചുകൊണ്ടിരിക്കുന്ന പവിത്രമാരിൽ വെച്ച് ഉത്തമനാണ് കൃഷ്ണ അവബോധം സിദ്ധിച്ചവൻ. അപ്പൊ എന്താണ്? നമുക്കറിയാം പല രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഭഗവാനെ കണ്ടെത്താൻ പല വഴികളുണ്ടെന്ന് അറിയാം അല്ലെ. യോഗ ഉണ്ട്, അഷ്ടാംഗ യോഗ ഉണ്ട്, കർമ്മയോഗ ഉണ്ട്, ജ്ഞാനയോഗ ഉണ്ട്. അങ്ങനെ പലതരം രീതിയിലും ഭഗവാന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒക്കെ നല്ല ആത്മാക്കളാണ്. അത് പവിത്രമായ ആത്മാക്കളാണ് അവരെല്ലാവരും. കാരണം അവരുടെ ലക്ഷ്യം ഭഗവാനാണ്. പക്ഷെ വഴി മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്നുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് കൃഷ്ണാവബോധം സിദ്ധിച്ചവൻ എന്ത് സംഭവിക്കുക? അവനാണ് ഏറ്റവും പെർഫെക്റ്റ്. കാരണം അവൻ കറക്റ്റ് ആ വഴിയിൽ കൂടെ തന്നെയാണ് പോകണം. മറ്റുള്ളവരെന്താ പല വഴിക്ക് പോണാണ്, പക്ഷെ അൾട്ടിമേറ്റ് ആ വഴിയിൽ അവർ എത്തിച്ചേരും, അതിന് സംശയമില്ല. പക്ഷെ വളഞ്ഞ വഴിയായിരിക്കുന്നു മാത്രമേ ഉള്ളൂ. കാമ്യകർമ്മങ്ങളുടെ ബലം അനുഭവിക്കാനുള്ള ആഗ്രഹം ബദ്ധനായ ജീവാത്മ ആഴത്തിൽ വേർന്നിരുന്ന് കിടക്കുകയാണ്. ഏറെ പരിശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും
അത്ര ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഭൗതിക ലോകത്തിലെ ആയ സുഖ സൗകര്യങ്ങൾ, നമുക്ക് സുഖമായാലും ദുഃഖമാണ്, നമ്മൾ അത്രയും ബന്ധസ്ഥരായിട്ട് ഇരിക്കുകയാണ്. അത് നമുക്ക് പെട്ടെന്ന് നമുക്ക് മാറാൻ കഴിയില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഇന്ദ്രൻ പന്നിയായിട്ട് ജനിക്കുന്നതും അങ്ങനെ ആ പന്നി ഇന്ദ്രന്റെ കാലാവധി കഴിയുമ്പോ നാരദൻ വന്ന് വിളിക്കുമ്പോൾ എന്താണ് പറയാ, എനിക്ക് ഇത്രയും വലിയൊരു സുഖം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്ന പറയുന്നത്. അപ്പൊ അതാണ് അത്രയും കണക്ഷൻ. കാരണം ഇന്ദ്രൻ എവിടെ, പന്നി എവിടെ, പക്ഷെ അതാണ് ഭൗതിക ലോകത്തിലെ ബന്ധനത്തിന്റെ കാരണം. അത്രയും പെർഫെക്റ്റ്, അത്രയും സ്ട്രോങ് ആണ് ശരിക്കും ഭൗതിക ലോകം എന്ന് പറയുന്നത്. നമ്മൾ അത്രയും ബന്ധസ്ഥനായിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അത് ആ പോയിന്റാണ് അത് പറഞ്ഞത്. അത്രയും കണക്ഷനാണ് നമുക്ക് ഭൗതിക ലോകത്ത്. അതിന് വിടുതൽ കിട്ടാന്ന് പറഞ്ഞത് ഈസി അല്ല. അത് പറഞ്ഞ മഹർഷിമാർക്ക് പോലും അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ കാര്യം എന്താ ആലോചിക്കുന്നത്? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അല്ലെ, നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലും നമ്മൾ അത്ര അധികം നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഭഗവാന്റെ നാമം ജപിക്കണം. അത് മാത്രമേ ഉള്ളൂ ഈ ഭൗതിക ലോകത്തിലെ ആകപ്പാടെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കൃഷ്ണബോധം നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തനാവട്ടെ പൂർണ്ണത ആത്മസാക്ഷാത്കാരം നേടി പെട്ടെന്ന് പരമപദത്തിൽ ലഭിക്കും. അപ്പൊ എന്താണ് കൃഷ്ണബോധം? അതിന് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അതാണ് അല്ലെ. കാരണം അങ്ങനെ ചെയ്ത് നമുക്ക് ആത്മസാക്ഷാത്കാരം പെട്ടെന്ന് നമുക്ക് ലഭിക്കും എന്നാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പെർഫെക്ഷൻ. ഓരോ സമയത്തും ഓരോ റൂൾസുകളാണ്. കലിയുഗത്തിൽ ഇതാണ് റൂൾസ്. ഓരോ അസുഖത്തിനും ഓരോ മരുന്നുകളാണ് അല്ലെ. അപ്പൊ ഏത് അസുഖമാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ അസുഖത്തിന്റെ മരുന്ന് കഴിക്കുക. നോട്ടം കൊണ്ട് മാത്രമേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് ആമ ധാന്യം കൊണ്ട്, അതുപോലെ കൃഷ്ണബോധമുള്ള ഭക്തൻ ഭഗവത്ധാമത്തിൽ വിദൂരസ്ഥനാണെങ്കിലും നിരന്തരം ധാന്യം കൊണ്ടും കൃഷ്ണബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. അതാണ് പറഞ്ഞത്. ഓരോ രീതികളുണ്ട്. ഇപ്പൊ ആമ എന്ന് പറയുമ്പോൾ ആമയ്ക്ക് ഒരു രീതി ഉണ്ടാവും, മത്സ്യത്തിന് ഒരു രീതി ഉണ്ടാവും. അതേപോലെ തന്നെ കൃഷ്ണബോധം ഉണ്ടെങ്കിൽ കൃഷ്ണബോധത്തിന് ഒരു രീതി ഉണ്ടാവും. ആ രീതിയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ നമുക്ക് പെട്ടെന്ന് പ്രാപിക്കാൻ കഴിയും. എത്ര ദൂരത്തിലാണെങ്കിലും. ഇപ്പൊ മത്സ്യത്തിനെ പോലെ എത്ര ദൂരത്തിലാണെങ്കിലും മത്സ്യം സ്വന്തം കൊച്ചുങ്ങളെ ശ്രദ്ധിക്കാറുണ്ട് അല്ലെ. എന്ന് പറഞ്ഞ പോലെ തന്നെ കൃഷ്ണാബോധത്തിലേക്ക് വളർന്ന ആ രീതിയിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ എത്ര ദൂരത്തിലാണെങ്കിലും നമുക്ക് അടുത്തായിട്ട് വരും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി, ലൈവ് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല, അഡ്മിൻ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അറ്റൻഡൻസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ശരി. ഞാൻ അഡ്മിൻ മാതാജിനെ ആക്കിയിട്ടില്ല. ഒരു സെക്കൻഡ്, അഡ്മിൻ ആയിക്കോട്ടെ. ഓക്കെ, സോറി, ആയിട്ടുണ്ടോ? ഇനി ചെയ്യാൻ പറ്റും. ഓക്കെ പ്രഭുജി, വൈകിട്ട് മാതാജി. പ്രഭുജി 27 and 28. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാം ചക്ഷു ചൈതരാന്തരേ ഭുവോ പ്രാണാപാനോ സമോ കൃത്യ നാസാഭ്യാന്തരചാരിണോ. 28. യതേന്ദ്രിയ മനോബുദ്ധിർ മുന്നിർമോക്ഷപരായണഃ വിഗതേ ചാഭയോ ക്രോധായസ്തദാ മുക്ത ഏവ സഹ. ഹരേ കൃഷ്ണ പ്രജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതിൽ പറയുന്നത് ബാഹ്യ വിഷയങ്ങളെല്ലാം സാധിച്ചും പുരിയങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസധാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദേശങ്ങളിൽ നിന്ന് ഭയത്തിൽ നിന്ന് മോചനം നേടുന്നു. സദാ ഇത് അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെ. അപ്പൊ പല രീതി, കുറച്ചു നേരത്തെ പറഞ്ഞാല് പല രീതിയിൽ ഭഗവാനെ നമുക്ക് പ്രാപിക്കാം. അപ്പൊ അതിലൊരു രീതിയാണ് നമുക്കറിയാം അഷ്ടാംഗ യോഗം അല്ലെങ്കിൽ യോഗം, മെഡിറ്റേഷൻ, ഇതൊക്കെ അതിൽ വരുന്നതാണ്. അപ്പൊ അതിൽ ചെയ്യണ രീതിയാണ് പറയുന്നത്. നമ്മള് പറഞ്ഞു എല്ലാതും എന്താണ് അതിൽ മെയിൻ ആയിട്ട് വരാം. ബേസിക് ആയിട്ട് പറയുന്നത് കൃഷ്ണാവബോധവും അതേപോലെ തന്നെ മറ്റുള്ള നമ്മളുടെ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വിരക്തിയാണ്. നമ്മളെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അതിന് ബാഹ്യ വിഷയങ്ങളെല്ലാതും നിരോധിക്കണം, നമ്മളെല്ലാതും വേണ്ടാന്ന് വെക്കണം. എന്നിട്ട് എന്താ ചെയ്യണത്, നമ്മളെ പുരിയങ്ങളെ സെന്ററിലുള്ള അല്ലെ, ഈ പുരിയത്തിന്റെ സെന്ററിൽ പോയിന്റിൽ ദൃഷ്ടി ഉറപ്പിച്ചിട്ട് ശ്വാസത്തിനെ നമ്മൾ നിയന്ത്രിച്ചിട്ട് ശ്വാസത്തെയും ഇന്ദ്രിയങ്ങളൊക്കെ നമ്മൾ നിയന്ത്രിച്ച് മുക്തിക്ക് വേണ്ടിയിട്ടുള്ള അതിലേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതൊരു മെത്തേഡാണ്, ഭഗവാനെ കണക്ട് ചെയ്യാനുള്ള മെത്തേഡാണ് ശരിക്കും അഷ്ടാംഗ യോഗം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ കുറെ നിയമങ്ങളുണ്ട് അല്ലെ. നമ്മൾ ഭക്തി യുദ്ധ സേവനത്തിന് അത്ര നിയമങ്ങളില്ല, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പലതായ നിയമങ്ങളുണ്ട്. അതിന് യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ദാനം, സമാധി എന്നിങ്ങനെ 8 വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് അഷ്ടാംഗ യോഗം. അപ്പൊ അഷ്ടാംഗ യോഗം ചെയ്യണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് കണ്ണടച്ചിരിക്കാൻ പറ്റില്ല. അതിനാദ്യം യമം ചെയ്യേണ്ടതുണ്ട്, ചെയ്യാൻ പാടില്ലാത്തതുണ്ട്, ഇരിക്കേണ്ട പൊസിഷൻസ് ഉണ്ട്, നമ്മളെ പ്രാണൻ അതായത് നമ്മൾ ശ്വാസം എടുക്കേണ്ട രീതികളുണ്ട്, അതേ
അതേപോലെ തന്നെ വിരക്തിക്കായിട്ടുള്ള കാരണങ്ങളുണ്ട്, പിന്നെ മെഡിറ്റേഷൻ ഉണ്ട്, പിന്നെ ലാസ്റ്റിന് സമാധിയിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ അത്രയും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് പോണത്. അപ്പൊ യമനിയമം ചെയ്യാത്ത ആൾക്കാർക്ക് ഒരിക്കലും എന്താ ഈ ലാസ്റ്റ് സമാധിയിലേക്ക് എത്താൻ പറ്റില്ല. അല്ലെങ്കിൽ യമനിയമം ചെയ്ത് ആസനം ചെയ്യാത്ത വ്യക്തിക്കും അപ്പോഴെത്തില്ല, കാരണം അപ്പോഴും ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അത്രയും കഠിനമായ ഒരു മെത്തേഡാണ് ശരിക്കും അഷ്ടാംഗ യോഗം എന്ന് പറയുന്നത്. അതാണ് നമുക്കറിയാം അഷ്ടാംഗ യോഗം പഠിക്കാൻ പോകുന്നത്. നമുക്കറിയാം യോഗ പഠിക്കാൻ കുറച്ചു കാലം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഡ്രോപ്പ് ആവുന്നതിന്റെ മെയിൻ കാരണമാണ് നമ്മൾ അൾട്ടിമേറ്റ് റിസൾട്ട് നമുക്ക് അതിൽ നിന്ന് കിട്ടില്ല. അത് കിട്ടിയില്ലെങ്കിൽ കാര്യമില്ല, കാരണം നമ്മളെ നിയമ ആസനം അതൊക്കെ തെറ്റിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഫെയിലിയർ റിട്ടേൺ പോരും. യോഗാചാര്യ യോഗ സിദ്ധാന്തങ്ങളെ പ്രവൃത്തിയിൽ വരുത്താൻ ഏറ്റവും എളുപ്പമുള്ള വഴി കൃഷ്ണബോധത്തിൻ്റെതാണ്. അപ്പൊ നമ്മൾ യോഗ അതായത് യോഗ എന്ന് പറഞ്ഞാൽ എന്താണ് ഭഗവാനായിട്ടുള്ള കണക്ഷൻ അല്ലെ. അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറയുന്നത് കൃഷ്ണാവബോധമാണ്. അതിലെന്താണ് നമ്മൾ ചെയ്യുന്നത്? എല്ലാ കാര്യവും ഭഗവാന് വേണ്ടി നമ്മളെ എല്ലാ ഇന്ദ്രിയങ്ങളും മനസ്സും ശരീരവും ഇതൊക്കെ ഭഗവാന് വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. അപ്പൊ അല്ലെങ്കിൽ ആസക്തിയാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്. കൃഷ്ണബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങൾ വ്യാപരിക്കാനുള്ള അപകട സാധ്യത ഉണ്ടാകുകയില്ല. അപ്പൊ കൃഷ്ണബോധത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ മുഴുവൻ എന്തിനും ഭഗവാന് വേണ്ടി ഉപയോഗിച്ചിരിക്കുകയാണ്. അപ്പൊ വേറെ സ്ഥലത്തേക്ക് ഡയറക്ഷൻ തിരിയില്ല. മറ്റേന്ന് പറഞ്ഞാൽ എല്ലാതെ ഇന്ദ്രിയങ്ങൾ അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളെ മനസ്സും ശരീരവും ഒക്കെ മാറിക്കൊണ്ടിരിക്കും, പല ചിന്തകളും നമുക്ക് വന്നുകൊണ്ടിരിക്കും. അത് തെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൽ തെറ്റാനുള്ള സാധ്യത കൂടിയില്ല, കാരണം നമ്മൾ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നു. ഇന്ദ്രിയം എന്ന് പറഞ്ഞ ഇന്ദ്രിയത്തിന് കണ്ണിന്റെ ഡ്യൂട്ടി കൊടുത്തിരിക്കുന്നു. കണ്ണടച്ചിരിക്കാൻ പറഞ്ഞ പ്രാക്ടിക്കലല്ല, കണ്ണ് തുറന്നിരിക്കും. കണ്ണ് എന്ന് പറഞ്ഞത് വേറൊരു സബ്ജക്റ്റ് പോലെ തന്നെയാണ്. നമ്മൾ വേറെ രീതി മനസ്സിലാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൊരു മനുഷ്യനെ പോലെ ചിന്തിക്കുക, അതിന് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അതിങ്ങനെ ചെയ്തുകൊണ്ട് അതിന്റെ ഡ്യൂട്ടി അതിന് ചെയ്തേ പറ്റൂ. അതിന് കൺട്രോൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ആ ഡ്യൂട്ടി ഭഗവാന്റെ വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കണ്ണിന്റെ ഡ്യൂട്ടി, ചെവിയുടെ ഡ്യൂട്ടി, അങ്ങനെ ഓരോ ഡ്യൂട്ടീസ് കൊടുത്ത് അങ്ങനെ വരുമ്പോൾ എന്താണ്, താഴേക്ക് വീഴാനുള്ള സാധ്യത കുറവായിരിക്കും, അപകട സാധ്യത ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, 29 വായിച്ചാൽ മതി. 29 കേൾക്കുന്നുണ്ടാ? വായിക്കൂ. സൗണ്ട് കുറവായിരുന്നു, അതുകൊണ്ട്. ഹരേ കൃഷ്ണ. ശ്ലോക 29. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മേ ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ ലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവങ്ങളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് പഠിക്കാനുള്ള ശ്ലോകം തന്നെയാണത്. ഭോക്താരം യജ്ഞതപസം സർവ്വലോകം ഹൈശ്വരം. അത് പറഞ്ഞ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെ അധിപനും എല്ലാ ജീവികളുടെ സുഹൃത്തും അഭ്യുത്കാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ എന്താണ്? യജ്ഞങ്ങളും തപസ്സുകളും ഭോക്താവും. അപ്പൊ എല്ലാ പൂജകളും എന്ന് പറയാം, എല്ലാതരം തപസ്സുകളും അത് സ്വീകരിക്കുന്നത് ഭഗവാനാണ്. എല്ലാത്തിന്റെ സ്വീകരകർത്താവ് എന്ന് പറഞ്ഞ് സ്വീകരിക്കുന്ന ഭോക്താവ്, എല്ലാത്തിന്റെയും സ്വീകരിക്കുന്നത് ഭഗവാനാണ്, ഭോക്താവാണ്. ദേവന്മാരും സർവ്വലോകങ്ങളുടെയും അധിപൻ. ഇപ്പൊ ദേവന്മാരാണെങ്കിൽ അപ്പൊ അതിന് ഈ ശ്ലോകം മാത്രം മതി. ദേവന്മാര് ഭഗവാന്റെ താഴെയുള്ള പൊസിഷൻ ആണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ദേവന്മാരെന്ന് പറഞ്ഞത് ഒക്കെ ഭഗവാന്റെ താഴെയാണ്. അതിന് സർവ്വലോകങ്ങളുടെ അധിപനും ദേവന്മാരുടെയും പറഞ്ഞു എല്ലാ ജീവികളോടും സുഹൃത്താണ്. പക്ഷെ എന്താണ്, ഭഗവാൻ ആരോടും ദേഷ്യമൊന്നുമില്ല, എല്ലാവരോടും സുഹൃത്താണ്. അഭ്യുത്കാംക്ഷിയാണ്, എല്ലാവരും നന്നാതാവണം, നല്ല രീതിയിൽ എന്റെ സ്വധാമത്തിലേക്ക് തിരിച്ചു വരണം എന്നാ പറഞ്ഞു. മാതാജി കേൾക്കുന്നതിന് വല്ല പ്രോബ്ലം ഉണ്ടോ? സൗണ്ട് കുറവുണ്ടോ? ശാന്ത മാതാജി ശ്രദ്ധിച്ചിരിക്കണോ? സൗണ്ട് കുറവായിട്ട് തോന്നി, അതുകൊണ്ട്. ഓക്കെ, ഞാൻ ഹെഡ്സെറ്റ് ഇട്ടു. എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ? കേൾക്കുന്നുണ്ട്. എനിക്ക് മാത്രമേ പ്രോബ്ലം. ഞാൻ ആ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പോയപ്പോഴുള്ള മിസ്റ്റേക്ക്. സ്ക്രീൻ ഷെയറിന്റെ പ്രോബ്ലം. അത് ഷെയർ ചെയ്യാൻ പറ്റില്ല, കാരണം ഗ്രൂപ്പിൽ അഡ്മിൻ ഉള്ളിയാണ്, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഗ്രൂപ്പിലുള്ള അഡ്മിന് മാത്രം പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ. പിന്നെ ആരാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളത്?
നമ്മുടെ ആരും അഡ്മിൻ അല്ല, നമ്മുടെ ആ അഡ്മിൻ ആരും അല്ല, അതുകൊണ്ട് നമുക്ക് അതിനകത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റും. എല്ലാവരും വീഡിയോ ഓഫ് ചെയ്തിരിക്കണം കേട്ടാ, വീഡിയോ ഓൺ ചെയ്തിരിക്കണം, നമ്മളെ റൂൾ അതാണ്, അതിനൊരു എക്സ്ക്യൂസ് ഇല്ല. ഹരേ കൃഷ്ണ. ഈ വീഡിയോ ഓൺ ചെയ്യുമ്പോഴേ ആ സൗണ്ട് അതിനകത്ത് വന്നിട്ടുണ്ട്, അപ്പൊ പ്രഭുവിന്റെ സൗണ്ട് കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് വീഡിയോ ഓഫ് ചെയ്ത് വെച്ചേക്കണേ. ഫാന്റെ ഒക്കെ സൗണ്ട് ഇല്ലേ, അത് ആ വീഡിയോ സൗണ്ട് ഇല്ലേ ഞാൻ പറയുന്നതിന്? എന്തോ ഒരു ഇതുണ്ട്. ഹരേ കൃഷ്ണ. വീഡിയോ എല്ലാരും ഓൺ ചെയ്യുമ്പോഴേ ഫാന്റെ സൗണ്ടും മറ്റു സൗണ്ടുകളൊക്കെ വരുന്നതാണ്. പ്രഭുവിന്റെ സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നില്ല. ചിലർക്ക് മാത്രമേ കുഴപ്പമുള്ളൂ, കേൾക്കണതിനോട് കുഴപ്പമൊന്നുമില്ല, ചിലർക്ക് മാത്രമേ എന്തോ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. സിഗ്നലിന്റെ പ്രോബ്ലം ആയിരിക്കും, സിഗ്നലിന് പ്രോബ്ലം ഉള്ളവരൊക്കെ, പക്ഷെ അതൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കരുത്, അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് പറയണത്, അപ്പൊ ഇത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ എല്ലാവരുടെ സുഹൃത്താണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഒരാളും ഭഗവാന് ദേഷ്യം ഉണ്ടാവില്ല. നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ഭഗവാൻ അത് തെറ്റ് നമ്മൾ ഭഗവാന്റെ അടുത്ത് അതെല്ലാം തെറ്റും ശരിയൊന്നുമില്ല. എല്ലാവരും സുഹൃത്താണ്, എല്ലാവരെയും അഭ്യുത്കാംക്ഷി എന്ന് പറയുന്നത്. പിന്നെ ഞാൻ മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഞാൻ ഇതിൽ നിന്ന് അപ്പൊ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഭഗവാൻ എല്ലാവരുടെ സുഹൃത്താണ് അല്ലെ? എല്ലാവരും നന്നാവാനുള്ള ആഗ്രഹിക്കണം, അഭ്യുത്കാംക്ഷിയുമാണ്. അപ്പൊ നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ പണിഷ്മെന്റ് ചെയ്യുമോ? ഇല്ല. പിന്നെന്താ ചെയ്യുന്നത്? അപ്പൊ നമുക്ക് പല ദുഃഖങ്ങളൊക്കെ വരുന്നല്ലേ ഭൗതിക ലോകത്തിൽ. നമ്മൾ ചിലപ്പോ പല രീതിയിൽ നമ്മൾ ജനിച്ചും മറിഞ്ഞൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണില്ലേ? അതിന്റെ കാരണം എന്താണ്? അപ്പൊ അതാരും ചെയ്യുന്നത് ഭൗതികത്തോട് നമ്മള് ഭൗതിക ലോകത്തല്ലേ ജീവിക്കുന്നേ. അതിന്റെ നമ്മൾ തികഞ്ഞ ഒരു കൃഷ്ണബോധമുള്ളവരാണെങ്കിൽ നമുക്ക് ആ പ്രോബ്ലം വരില്ലല്ലോ, അതെല്ലാം നമ്മളെ എഫക്റ്റ് ആവില്ലല്ലോ. കറക്റ്റ് ആയില്ല അല്ലേ? അതല്ല, അത് കുറച്ചും കൂടെ ഒന്ന് ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? അതായത് ഇപ്പൊ ഇതിൽ ഭഗവാൻ പറയണത്, ഞാൻ എല്ലാവരും സുഹൃത്തുമാണ്, അഭ്യത കാംക്ഷ്യമാണ് ഞാനെന്ന് മനസ്സിലാക്കുന്നവൻ. അഭ്യത എല്ലാവരും സുഹൃത്തുണ്, അഭ്യത എല്ലാവരും നന്നാവണം, നല്ല രീതിയിൽ സ്വധാമത്തിലേക്കൊക്കെ തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹമാണ് ഭഗവാനുള്ളത്. മനസ്സിലായോ? എല്ലാവരും അധിപന. അപ്പൊ നമ്മൾ തെറ്റുകൾ ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പൊ ഭഗവാൻ നമ്മളെ പണിഷ്മെന്റ് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നാണ് എന്റെ ചോദ്യം. ഇല്ല. ഇല്ല. ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. പറയൂ, വേറെ ആരെങ്കിലും? ഹരേ കൃഷ്ണ പ്രഭുജി. പനിഷ്മെന്റ് ചെയ്യുന്നില്ല എന്നല്ല, നമ്മളുടെ ആ ദോഷങ്ങള് കർമ്മഫലം നമ്മൾ അനുഭവിക്കും അടുത്ത ജന്മത്തില്. അതിന്റെ അത് പുണ്യായാലും പാപമായാലും അത് ഉണ്ടാവും. അപ്പൊ അതാണ്, ആ പാപങ്ങളാണ് നമ്മളുടെ പനിഷ്മെന്റ്. അത് നമ്മള് അടുത്ത ജന്മത്തിൽ നമുക്ക് അനുഭവിക്കാൻ യോഗം ഉണ്ടാവും. അതാണ് നമുക്ക് ഓരോ ജന്മങ്ങൾ കിട്ടുന്നത്, വീണ്ടും വീണ്ടും പുനർജന്മം ഉണ്ടാവുന്നത്. അതായത് ഭഗവാൻ അതില് കണക്ഷൻ ഒന്നുമില്ല. നമ്മൾ ചെയ്യുന്നത് കാര്യം ഭഗവാൻ എല്ലാവരും സുഹൃത്ത് പോലെയാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, അതിനുള്ള കാരണം എന്താണത്? അത് കൺട്രോൾ ചെയ്യണത് ആരാ? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്ന ശക്തി ഉണ്ടല്ലോ ഭഗവാന്റെ. അത് ഏത് ശക്തിയാ? ത്രിഗുണങ്ങള്. ശരി, ത്രിഗുണങ്ങളിൽ പെട്ടിട്ടാണ് നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. അതിന്റെ ആരോ പറഞ്ഞ മായ എന്ന് പറഞ്ഞില്ലേ? അതായത് ബഹിരംഗ ശക്തിയാണ് അല്ലെ? ബഹിരംഗ ശക്തിയാണ് നമ്മൾ ചെയ്യണ എന്താ ശരിയാണോ തെറ്റാണോ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരുന്നത്. ഭഗവാൻ നമ്മുടെ സുഹൃത്താണ്. പക്ഷെ പറയില്ലേ, ഏറ്റവും ടോപ്പുള്ള ആള് നമ്മളെ സുഹൃത്തുണ്ടെങ്കിലും നമ്മള് താഴെയുള്ള ആൾക്കാരാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് ഇൻഡയറക്റ്റ്. കാരണം നമ്മൾ ആ നിയമത്തിന്റെ അണ്ടറിലാണ്. ഭഗവാൻ എല്ലാവർക്കും ഓരോ നിയമങ്ങൾ ഓരോർക്ക് കൊടുത്തിട്ടുണ്ട്. നിയമം തെറ്റിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നിയമം തെറ്റിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പണിഷ്മെന്റ്സുകളും കാര്യങ്ങളും തരുന്നത്, ശരിയാ നെഗറ്റീവ് ഒക്കെ തരുന്നത് അതാത് ശക്തികളാണ്. മായയാണെങ്കിൽ മായാശക്തി, ഏത് ശക്തി ആണെങ്കിൽ അതിന് നമ്മൾ യമം വരുന്നതും അങ്ങോട്ട് പോണതും ഇങ്ങോട്ട് പോണതും ചോദ്യം കൂട്ടമൊക്കെ വരുന്നത് അത് ഭഗവാനായിട്ട് എല്ലാവർക്കും ഭഗവാൻ ഇഷ്ടമാണ്. ഭഗവാന് എല്ലാവരോടും ഇഷ്ടമാണ്. പക്ഷെ എന്താണ്, ഓരോരുത്തർ ചെയ്യുന്ന കർമ്മഫലങ്ങൾക്ക് അനുസരിച്ച് ഓരോ ശക്തികളുണ്ട് അവിടെ. അതിന് മനസ്സിലാക്കേണ്ടത്. ആ ശക്തികളാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യേണ്ടത്. ഭഗവാന്റെ ശക്തിക്ക് പോണെങ്കിലും ഇവരാണ് കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ക്വാളിഫൈഡ് ആണെന്ന് തീരുമാനിക്കുന്നത് ഈ ശക്തികൾ തന്നെയാണ്.
മനസ്സിലായില്ല? അപ്പൊ നമ്മ പറയുന്നുണ്ടല്ലോ, ദുർഗാദേവി ഫസ്റ്റ് ഫിൽട്രേഷൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് ആത്മീയ ശക്തി, അതായത് അന്തരംഗ ശക്തി, അതും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മ ഭഗവാനിലേക്ക് പോകുള്ളൂ. ഭഗവാൻ അത്തരം ടോപ്പ് ലെവലിലുള്ള വ്യക്തികളാണ്. നമ്മൾ പറയും പ്രൈം മിനിസ്റ്ററിന്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ ആദ്യം ഡയറക്റ്റ് പ്രൈം മിനിസ്റ്ററിന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. കുറെ സെക്യൂരിറ്റി ചെക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും പ്രൈം മിനിസ്റ്ററിന്റെ അടുത്തേക്ക് വിടൂല അല്ലെ? പക്ഷെ പ്രൈം മിനിസ്റ്റർക്ക് എല്ലാവരും ഇഷ്ടമാണ്. പക്ഷെ അതിന് പറയും പ്രൈം മിനിസ്റ്റർക്ക് എല്ലാവരും ഇഷ്ടമാണ്, എല്ലാവരും എന്റെ അടുത്തേക്ക് വരാൻ പറയും. പക്ഷെ എന്താണ്, അതിന്റെ താഴെയുള്ള ആൾക്കാർ എന്താണ്, ഇവരൊക്കെ ചെക്ക് ചെയ്തിട്ട് അങ്ങോട്ട് വിടുള്ളൂ. ഇത് തന്നെയാണ്, അതാണ് ആ സുഹൃത്ത് എന്ന് പറയുന്നത്. നമ്മ രാഷ്ട്രീയം എന്നുള്ള പ്രൈം മിനിസ്റ്റർ എല്ലാവരും ഇഷ്ടം, എല്ലാവരും വരാൻ പറയും. പക്ഷെ എന്താണ്, താഴെ ഉള്ളവർ കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ട് നമ്മൾ വിടുള്ളൂ. അപ്പൊ അതാണ് പറയും ഭഗവാൻ എല്ലാവരും സുഹൃത്തും എല്ലാവരും നന്നായിട്ട് രീതിക്കണം എന്നാണ് പറയുന്നത്. ക്ലിയർ ആയത്? എല്ലാം എന്തെങ്കിലും സംശയം ഉണ്ടാ? നിങ്ങൾ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ അതില്? നമ്മളോട് ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ് അതൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഒരു സുഹൃത്തുണ്ടെങ്കിൽ പിന്നെ എന്തിനും നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന, അപ്പൊ നമ്മളത് നമുക്ക് അങ്ങനെ ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കില്ലേ? അപ്പൊ നമ്മളതിന്റെ ഉത്തരം എന്താ പറയാ? ഭഗവാൻ പണിഷ് ചെയ്യില്ലെന്നുള്ളത് കറക്റ്റ് ആണല്ലോ. പക്ഷെ നമ്മളുടെ കർമ്മത്തിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരുന്നു. അത് മായാശക്തിയില് ബന്ധിതരായതുകൊണ്ടാണ് നമ്മള് നമ്മള് മായയിൽ മുങ്ങിയിട്ട് നമ്മൾ തെറ്റുകൾ ചെയ്യുന്നത്. അത് നമ്മളെ ത്രിഗുണങ്ങളിൽ നമ്മൾ പെടണം. ഭൗതികലോകത്തിൽ ത്രിഗുണങ്ങളിൽ പെട്ട കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കൃഷ്ണൻ ഭഗവാനാണ് സർവ്വലോകങ്ങളുടെയും തദ്ദേശികളായ ദേവന്മാരുടെയും അധിപതിയെ സർവകൃഷ്ണ അദ്ദേഹത്തിന്റെ അതീന്ദ്ര സേവനത്തെ മനുഷ്യൻ തങ്ങളുടെ സർവസ്വം അർപ്പിക്കണം. ഇതാണ് ശ്രേഷ്ഠമായ ശാന്തി നേടാനുള്ള വഴി. അപ്പൊ എന്താണ്, ഭഗവാൻ ഏറ്റവും ടോപ്പാണ് അല്ലെ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സർവസ്വമാണ്. മനസ്സിലായേ? അപ്പൊ അത്രയും നമ്മൾ പെർഫെക്റ്റ് ആയാൽ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ കഴിയുള്ളൂ. അതാണ് പറയുന്നത്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മ പെർഫെക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ പല ദേവതകളും ഉണ്ട്. അത് നമുക്ക് അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവർ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. കൃഷ്ണ ഭഗവാനെ പരമാധികാരി ദേവന്മാരുൾപ്പെടെ എല്ലാ ജീവാത്മാക്കളും അദ്ദേഹത്തിന്റെ ആശ്രിതരും തികഞ്ഞ കൃഷ്ണാബോധം കൊണ്ട് പൂർണ്ണ ശാന്തി ലഭിക്കൂ. അതായത് കൃഷ്ണനാണ് പരമാധികാരി, ദേവന്മാരെ എല്ലാ ജീവാത്മാ അദ്ദേഹത്തിന്റെ ആശ്രിതരും. അപ്പൊ ദേവന്മാരും ജീവാത്മാക്കളാണ്, നമ്മളും ജീവാത്മാക്കളാണ്. അതെന്താണ്, അവരെല്ലാവരും ഭഗവാന്റെ ആശ്രിതരുമാണ്. അപ്പൊ നമുക്ക് കൃഷ്ണാബോധം ഉണ്ടായാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായ ശാന്തി ലഭിക്കുള്ളൂ. അതായത് ഭൗതികയിൽ നിന്ന് വിടുതൽ വേണം നമുക്ക്. പരമപുരുഷനുമായുള്ള തനിക്കുള്ള ബന്ധത്തെ പൂർണ്ണമായി അറിഞ്ഞുകൊണ്ടിരിക്കുകയോ ചെയ്യുകയാണ് കൃഷ്ണാബോധ പ്രവർത്തനം. കാരണം കൃഷ്ണാബോധ പ്രവർത്തനം എന്ന് പറഞ്ഞത് ഭഗവാനും ഞാനും തമ്മിലൊരു ബന്ധമുണ്ട് അല്ലെ? ആ ബന്ധം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക നമ്മൾ. അതാണ് പറഞ്ഞത്, അതാണ് കൃഷ്ണാബോധ പ്രവർത്തനം. ഒരാൾ മുക്തനാകുന്നത് ഈ ഭൗതിക പ്രകൃതി കെട്ടുപാടിന് എത്ര കണ്ട് കൃഷ്ണവാദം പുരോഗമിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് ഭൗതിക പ്രകൃതിയുടെ കെട്ടുപാടാണ്. നമ്മൾ ഒരു കർമ്മല നമ്മൾ ചിന്തിക്കും നല്ലതും പൊട്ടയെന്ന് പറഞ്ഞ് നമ്മൾ ഒരു സെക്കൻഡിൽ തന്നെ പലതരം കർമ്മങ്ങൾ ചെയ്തു കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം. നമ്മ അറിയാതെയും അറിഞ്ഞിട്ടും പലതരം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് കെട്ടിന്റെ മുകളിൽ കെട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കെട്ടിനെ പൊട്ടിക്കാൻ പറ്റുന്ന ആകപ്പാട് ഒരു മെത്തേഡ് എന്ന് പറഞ്ഞത് നമുക്ക് കൃഷ്ണാബോധം മാത്രമാണ്. അപ്പൊ കൃഷ്ണാബോധം പുരോഗമിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഭൗതിക കെട്ടുപാടിൽ നിന്ന് രക്ഷ കിട്ടുള്ളൂ. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയത കൂടുമ്പോ ഭൗതികത കുറയും. അല്ലാണ്ട് നമുക്ക് ഭൗതികതനെ ഡയറക്റ്റിനായിട്ട് നമുക്ക് കുറയ്ക്കാൻ കഴിയില്ല. അതാണ് നമ്മൾ പറഞ്ഞത് ആത്മീയത കൂട്ടുക. അതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് കൃഷ്ണാബോധ പ്രവർത്തനം. ഭക്തിപൂർവ്വ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയൂ. ഇതാണ് ജീവിതത്തിന്റെ പരിപൂർണത. അപ്പൊ നമ്മള് കൃഷ്ണാവബോധം എന്ന് പറയുമ്പോ തന്നെ അത് ശാന്തിയാണ് അല്ലെ? ആനന്ദം, ആ പരമാനന്ദത്തിലേക്കാണ് നമ്മൾ പോണത്. ഹരേ കൃഷ്ണ. ഈ അധ്യായം കഴിഞ്ഞു. നമ്മള് 22 തൊട്ടല്ലേ നോക്കിയത്? രണ്ട് ശ്ലോകമുള്ളൂ, 2-3 ശ്ലോകമുള്ളൂ. അപ്പൊ 24ാമത്തെ ശ്ലോകം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് ഒരു യോഗിനെ പറ്റി പറയുമ്പോ ആ യോഗി എന്താണ്, സ്വന്തം ഉള്ളിൽ തന്നെ ആനന്ദം കണ്ടെത്തുകയാണ് അല്ലെ? ഊർജ്ജസ്വല ആനന്ദം തന്നിൽ തന്നെ കുടികൊള്ളുന്നു. അതാണ് ഒരു യോഗിക്ക് അറിയാം. ഇതല്ലാതെ എൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. അതാണ് ആനന്ദവും സുഖവും ഊർജ്ജം എൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉള്ളതെന്ന് ശരിക്കും ഒരു യോഗിക്ക് അറിയാം. അപ്പൊ അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മരണാനന്തരം പരമമായ പദം ലഭിക്കും. പിന്നെ അടുത്തത് എന്താണ്?
എല്ലാ ജീവജാലങ്ങളും ക്ഷേമ ഐശ്വര്യങ്ങൾ പ്രവർത്തിക്കണം. അതിന് കാരണം എന്താണ്? എല്ലാ ജീവജാലങ്ങളും എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അംശങ്ങളാണ് അല്ലെ. അപ്പൊ അങ്ങനെ ആയിരിക്കണം ആ ഭക്തൻ പ്രവർത്തിക്കുക. പിന്നെ നമ്മൾ ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? കാമക്രോധങ്ങൾ ഒഴിച്ച് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. പിന്നെ യോഗ്യ എന്ന് പറയില്ല, അഷ്ടാംഗ യോഗത്തിനെ പറ്റി ജസ്റ്റ് ടച്ച് ചെയ്യാനുണ്ട്. അഷ്ടാംഗ യോഗം വഴിയും ഭഗവാനിലേക്ക് എത്താം. അപ്പൊ അവിടെ വരുമ്പോൾ നമ്മൾ എന്താണ് എല്ലാതും വിരക്തി, നമ്മൾ പലതും വേണ്ടാന്ന് വെക്കണം. ബാഹ്യ വിഷയങ്ങളൊക്കെ നിരോധിച്ചിട്ട് പിന്നെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണം. അപ്പൊ അവിടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ശ്വാസങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ട് വേണം. അതിൽ വരുന്നതാണ് നമ്മൾ പറയുന്നത് നിയമ, പ്രാണായാമ, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. അങ്ങനെ 8 വിഭാഗങ്ങളുണ്ട്. ലാസ്റ്റ് സമാധിയിലേക്ക് നമ്മൾ എത്തുന്നത്. പിന്നെ ഭഗവാനെ പറ്റി പറയുമ്പോൾ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് അല്ലെ. എല്ലാതും ഭഗവാനാണ്. പരമ ആസ്വാദകൻ ഭഗവാനാണ്, പരമ അധികാരി ഭഗവാനാണ്. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. ദേവന്മാരുടെ അധിപനും. അപ്പൊ ദേവന്മാര് എന്ന് പറഞ്ഞത് ഭഗവാന്റെ താഴെയുള്ള ഈ ശ്ലോകത്തിലൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞത്. പിന്നെ അഭ്യുതകാംക്ഷ, എല്ലാവരുടെ സുഹൃത്തും എല്ലാവരുടെ അഭ്യുതകാംക്ഷ, എല്ലാവർക്കും വേണ്ടി ഭഗവാൻ കരുണ തന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഭഗവാൻ ആരും ഉപദ്രവിക്കില്ല അന്നില്ല. ഭഗവാൻ എപ്പോഴും എല്ലാവർക്കും വേണ്ടി സന്തോഷം വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് ഇതാണ് ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കുട്ടിക്ക് മിഠായി വാങ്ങിക്കാൻ വേണ്ടി കൊടുക്കണ പോലെ. അപ്പൊ എന്താണ്, ആ കുട്ടിക്ക് ആ അച്ഛനമ്മയെ അല്ലെങ്കിൽ മിഠായി വാങ്ങിക്കാൻ ഇല്ല, കൊടുക്കാൻ ഇഷ്ടമില്ല. അപ്പൊ ആ കുട്ടിയെ നിർബന്ധ പ്രകാരം എന്താണ് അത് കൊടുക്കാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മളെ ആഗ്രഹം ഇതാണ്, ഈ ഭൗതിക ലോകത്ത് കിടന്ന് കറങ്ങാനാണ് നമ്മളെ ആഗ്രഹമെങ്കിൽ ഭഗവാൻ അത് സഹായിച്ചു കൊടുക്കണം. അതേ കാര്യം അത് ഭഗവത്തല്ല. ആ കുട്ടിക്ക് മിഠായി വാങ്ങിക്കണമെങ്കിൽ ആ പൈസ കൊടുത്താലേ ആ കുട്ടിക്ക് വാങ്ങിക്കാൻ പറ്റും. പൈസ കൊടുത്ത് അച്ഛനും അമ്മയായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്ന എല്ലാത്തിനും കാരണം ഭഗവാനാണ്. പക്ഷെ നമ്മളെ ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാൻ പ്രവർത്തിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെ ആഗ്രഹങ്ങൾ തെറ്റുപറ്റുകൾ വന്നു കഴിഞ്ഞാൽ മിഠായി വാങ്ങിച്ച കുട്ടിക്ക് എന്ത് സംഭവിക്കുക? ലാസ്റ്റ് പല്ല് കേടാവുന്ന പോലെ തന്നെ നമ്മൾ കാമകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ. അങ്ങനെയാണ് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു. നമുക്ക് ഇനി അടുത്ത അധ്യായത്തിൽ പോവാം. ആറല്ലേ മന്ദജി? ധ്യാനയോഗം. ധ്യാനയോഗം എന്ന് പറയുമ്പോ നമുക്കറിയാം, ധ്യാനയോഗം എന്ന് പറയുമ്പോ കറക്റ്റ് മെഡിറ്റേഷനെ പറ്റിയുള്ള അഷ്ടാംഗ യോഗത്തെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ അധ്യായത്തിൽ ജസ്റ്റ് ടച്ച് ചെയ്ത് അല്ലെ. അപ്പൊ ഇതിൽ ഇനി അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാനാണ് മെഡിറ്റേഷനിൽ. അതിൽ തന്നെ പല കാര്യങ്ങളും പറയുന്നത്. നമുക്ക് ശ്ലോകം വായിക്കാം. ആദ്യത്തെ ശ്ലോകം വായിച്ചോളൂ. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ധ്യാനയോഗം. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസീ ച യോഗീ ച നിർനപക്രിയഃ. ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഫസ്റ്റ് തന്നെ പറഞ്ഞത് ആരാണ് സന്യാസി എന്ന് പറഞ്ഞത്. സന്യാസി എന്ന് പറഞ്ഞത് എന്താണ്? കർമ്മത്തിന്റെ ഫലങ്ങൾ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അപ്പൊ സന്യാസിക്ക് കർമ്മം ചെയ്താലും അതിന്റെ ഫലം പ്രതീക്ഷിക്കാൻ പാടില്ല. അപ്പൊ നമ്മ കർമ്മയോഗം തന്നെ പറഞ്ഞത് അത് തന്നെയാണ് അല്ലെ. അപ്പൊ അല്ലാതെ അയാളാണ് യഥാർത്ഥ യോഗിയും അത് തന്നെയാണ് ഭക്തനും എന്ന് പറയുന്നത്. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാനോ ഉള്ളതല്ല. അഗ്നിഹോത്രം എന്ന് പറയുമ്പോൾ പണ്ട് നമ്മളെ എല്ലാ വീടുകളിലും പൂജാകാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അതൊക്കെ ഉപേക്ഷിച്ച് ചെയ്യുന്നവനല്ല. അപ്പൊ നമ്മളെ ഡ്യൂട്ടീസ് നമ്മൾ ചെയ്യണം. അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. കടമ നിർവഹിക്കാൻ വെറുതെ നമ്മൾ ഒളിച്ചോട്ടമല്ല ഭക്തി എന്നാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. ഭക്തി എന്ന് പറയുന്നത് ഒളിച്ചോട്ടമല്ല. അതിന് കടമ നിർവഹിക്കാത്തവനല്ല അഗ്നിഹോത്രം ഉപേക്ഷിച്ചവൻ. അഗ്നിഹോത്രം എന്ന് പറയുമ്പോൾ ഒരു സാധാരണ എല്ലാ ഗൃഹങ്ങളിലും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ഇപ്പൊ നമുക്കറിയില്ല. അതിന് നമ്മൾ സാധാരണ ഇതിലിപ്പോൾ വിളക്കത്തിക്കാന്ന് പറഞ്ഞ രീതി തന്നെ. പിന്നെ വിളക്കായ അഗ്നിഹോത്രം അതിന്റെ ഒരു
സിമ്പിൾ ആണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ അത് നിർത്തരുത്, അതൊക്കെ ജീവിതത്തിൽ ആവശ്യമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് ഉപേക്ഷിച്ചവനല്ല, കർമ്മം ഉപേക്ഷിച്ച, അതായത് ഒരു തെറ്റിദ്ധാരണയാണ് എല്ലാതും ഉപേക്ഷിക്കുക എന്നുള്ള ചിന്താഗതി. എല്ലാതും ഉപേക്ഷിക്കുക എന്നല്ല, നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, നമുക്ക് ചെയ്യുന്ന കർമ്മം, അല്ലാണ്ട് കർമ്മം ഉപേക്ഷിക്കാൻ ഭഗവാൻ പറയുന്നില്ല. നമ്മൾ കർമ്മം ചെയ്യുന്നതിന്റെ ഫലം, നമുക്ക് അത് ചെയ്താൽ ഇത് കിട്ടും, ഇത് കിട്ടിയാൽ ഇങ്ങനെ ചെയ്യാം എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ് അഷ്ടാംഗ യോഗ പദ്ധതി. അഷ്ടാംഗ യോഗ പദ്ധതി എന്ന് പറഞ്ഞാൽ ആ പദ്ധതി എന്ന് പറയുമ്പോ നമുക്കറിയാം നമ്മ മനുഷ്യനാണ് അല്ലെ. അപ്പൊ നമുക്ക് പല കാര്യങ്ങളും ഒറ്റയടിക്ക് നിർത്താൻ പറ്റില്ല. നമുക്ക് പല കാര്യങ്ങൾ ഇന്ദ്രിയങ്ങളെ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനൊരു പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ പദ്ധതിയിൽ കൂടെ നടന്നു പോവാം. ആദ്യം കുറച്ച് നടക്കുക, കുറച്ച് ഇരിക്കുക, അങ്ങനെ പറഞ്ഞ ഒരു പ്രാക്ടീസ് പോലെയാണ് അഷ്ടാംഗ യോഗം എന്ന് പറഞ്ഞത്. അതിനൊരു മാർഗം എന്ന് പറഞ്ഞത് കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന കർമ്മം താരതമ്യേന വിശിഷ്ടം എന്ന് ഭഗവാൻ ഉദ്ബോധിക്കുന്നു. അപ്പൊ എന്താണ്, നമ്മൾ ചെയ്യുന്ന കർമ്മം കൃഷ്ണാബോധത്തോടെ ചെയ്യുമ്പോൾ അതെന്താണ്, അത് കൂടുതൽ വിശിഷ്ടമായി തീരും. നമ്മളെ മന്റേല് എല്ലാതും ഭഗവാനാണ്, എല്ലാത്തിന്റെ പരമാധികാരിയും പരമ ആസ്വാദകനും ഭഗവാനുള്ള ചിന്തയിലായിരിക്കണം നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതാണ് ഭഗവാൻ പറഞ്ഞ അത് വിശിഷ്ടം എന്ന് പറയുന്നത്. കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാതും അതായത് കൃഷ്ണാബോധത്തോടെ ചെയ്യാം, അതാണ് പൂർണ്ണത. സ്വത താല്പര്യം ഉപേക്ഷിച്ച് പരംപുരുഷന്റെ സംപ്രീതിക്ക് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ജീവസത്യാണ് യഥാർത്ഥ സന്യാസിയും യഥാർത്ഥ യോഗിയും. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടും, നമ്മൾ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് കിട്ടും, ഇങ്ങനൊന്നും പ്രതീക്ഷിക്കാതെ എല്ലാതും ഭഗവാന് സമർപ്പിച്ച് ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന വ്യക്തിയാണ് സന്യാസി അഥവാ യോഗി എന്ന് പറയുന്നത്. കൃഷ്ണബോധത്തോടെ പ്രവർത്തിക്കുന്നവനാവട്ടെ സ്വദുദ്ദേശമില്ലാതെ പരിപൂർണത കൃഷ്ണന് വേണ്ടി കർത്തവ്യം നിർവഹിക്കുന്നു, സ്വന്തം തൃപ്തിക്കായല്ല. അപ്പൊ അവൻ സ്വന്തം തൃപ്തിക്കായിട്ട് ഒരു കർമ്മം ചെയ്യില്ല, ഭഗവാന്റെ തൃപ്തിക്കായിരിക്കും അവൻ ചെയ്യുന്നത്. കാരണം നമുക്കറിയാം യോഗ അഷ്ടാംഗ കലിയുഗത്തിൽ പ്രയാസമേറിയ പ്രക്രിയയാണ്. അതുകൊണ്ട് അഷ്ടാംഗ യോഗചര്യ യദ്യത്ത് പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും കർമ്മയോഗം കൃഷ്ണബോധം ചെയ്യുന്ന കർമ്മ താരതമ്യം വിശിഷ്ടം എന്ന് ഉദ്ബോധിപ്പിക്കുന്നു. അപ്പൊ ഇതില് ഭഗവാൻ അഷ്ടാംഗ യോഗ പറയുന്നുണ്ടെങ്കിലും അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്താണ്, അതൊരു മെത്തേഡാണ്. അപ്പൊ നമുക്ക് പറയുന്നത് പല വഴിയിലൂടെയും ഭഗവാനിൽ എത്താം. അപ്പൊ ആ മെത്തേഡ് ഉണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ എന്താണ്, അത് ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ മെത്തേഡ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അത് കാരണം കൊണ്ടാണ് ഇവിടെ ഈ ധാന്യയോഗം പറയുന്നതിന്റെ കാരണം തന്നെ. അടുത്ത ശ്ലോകം വായിച്ചോളൂ. 2. കൃഷ്ണ യം സന്യാസമിതി പ്രാഹുര്യോഗം തം വിധി പാണ്ഡവ സന്യാസങ്കൽപ്പോ യോഗി ഭവതി കഞ്ചന. ഹരേ കൃഷ്ണ. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാനാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ ഒരൊറ്റ മൈൻഡ് ഉദ്ദേശിച്ചത് ഭൗതികതയിൽ ആസക്തി കൂടുന്തോറും നമുക്ക് ആത്മീയത കുറഞ്ഞു വരും. ആത്മീയത കൂടുന്തോറും ഭൗതികമായിട്ട് ആസക്തി നമുക്ക് കുറഞ്ഞു വരും. അത് ഇന്ദ്രിയ സുഖങ്ങളുടെ പരിത്യാഗം പറയുന്നത് യോഗം തന്നെയാണ് നീ അറിയുക. അപ്പൊ അഷ്ടാംഗ യോഗത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അത് പരിത്യാഗമല്ലേ, അല്ലാതെ വേണ്ടാന്ന് വെക്കണം അല്ലെ. അത് തന്നെ. അപ്പൊ അത് യോഗം തന്നെയാണ്. യോഗം തന്നെ ഭഗവാനിൽ കിട്ടും എന്ന് പറഞ്ഞത്. ഒരെണ്ണം 2 മെത്തേഡ് ഉണ്ടെന്ന് പറഞ്ഞത്. ഒരെണ്ണം എന്ന് പറഞ്ഞത് എല്ലാതും ത്യജിക്കുക, അതായത് നമ്മള് എല്ലാതും കൺട്രോൾ ചെയ്യുക. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാതും ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക. അതെന്ന് പറഞ്ഞു. ഒന്ന് പരിത്യാഗം. യോഗം എന്ന പരപുരുഷനായിട്ട് ബന്ധം. അപ്പൊ യോഗം എന്നുള്ള വേർഡ് എന്ന് പറഞ്ഞത് അഷ്ടാംഗ യോഗം. അപ്പൊ അവിടെ ഭഗവാൻ ഉണ്ട്. അത് മെത്തേഡ് തന്നെയാണ്, കർമ്മയോഗം. അപ്പൊ അവിടെ ഭഗവാൻ ഉണ്ട്. പാണ്ഡുപോത്തൻ ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണത ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗ്യാവാൻ കഴിയില്ല. അഷ്ടാംഗ യോഗത്തിൽ പോയാലും കർമ്മയോഗത്തിൽ പോയാലും ഭക്തിയോഗത്തിൽ പോയാലും നമ്മൾ എന്താണ്, ഈ തൃഷ്ണ ഭക്തി അതായത് ഇന്ദ്രിയങ്ങളുടെ തൃഷ്ണ അത് നമ്മൾ കൺട്രോൾ ചെയ്യാതെ ഒരിക്കലും നമ്മൾ ഉദ്ദേശിച്ച പോലുള്ള യോഗി ആയി തീരില്ല. അപ്പൊ നമ്മൾ ചെയ്യണതൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മള് എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ്. നമ്മളിപ്പോ പ്രസാദം കഴിക്കുന്നതായാലും അതൊക്കെ പല മീനിങ്ങൾ ഉണ്ടെങ്കിലും അതിൽ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ അതെങ്ങനെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് അതൊന്നും പറയാൻ പറ്റുമോ? ഭഗവാൻ നിവേദ്യം കൊടുക്കുമ്പോഴൊക്കെ നമ്മൾ എങ്ങനെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്? നമ്മളുടെ സെൻസ് അതിനകത്തില്ല. നമ്മൾ കൃഷ്ണാവബോധത്തിലായിരിക്കുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളുടെ ഇത് ഉണ്ടാവൂല, ആ സബ്ജക്റ്റിൽ നിന്ന് മാറും നമ്മള്. ഒന്നുകൂടെ സിംപ്ലിഫൈ ആയിട്ട് ആരെങ്കിലും ഒന്നുകൂടെ പറയാൻ പറ്റുമോ?
ഭഗവാന് നിവേദ്യം കൊടുക്കണം അല്ലെ? നമ്മൾ ഭഗവാന് നിവേദ്യം സമർപ്പിക്കുമ്പോൾ അതിന്റെ നിവേദ്യം മന്ത്രങ്ങളോടുകൂടി നമ്മളുടെ ഫുൾ കോൺസെൻട്രേഷൻ ഭഗവാനിലാ. അപ്പൊ നമുക്ക് ആ ആസ്വാദനം അതിൽ വരില്ലല്ലോ. അതെ അതെ തന്നെ അതെ. ആസ്വാദനം നമുക്ക് അതിൽ വരില്ല. നമ്മൾ ഇത് ചെയ്യുന്നത് ഭഗവാന് കൊടുത്തിട്ടാണ്. അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു കൺട്രോള് നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് കൊടുക്കുന്നുണ്ട് നമ്മൾ അല്ലെ? അപ്പൊ അതാണ് അത്, ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യണം നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട്. അതുപോലെ തന്നെ നാമം ജപിക്കുന്നത്, നമ്മള് പല രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന പകരം ആ നാവിനെ നമ്മള് ഭഗവാന് വേണ്ടി ഉപയോഗിക്കണം. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഇന്ദ്രിയത്തിന് അങ്ങനെയാണ് നമ്മൾ, അതാണ് ഭക്തിയുത സേവനം. ഭക്തിയില് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പൊ ഇതിൽ പറഞ്ഞത് യോഗം എന്നാൽ പരമപുരുഷനായി ബന്ധം സ്ഥാപിക്കുക. യോഗം എന്ന് പറഞ്ഞ ഒറ്റ ഡെഫിനിഷൻ പറയുമ്പോൾ യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്ഷൻ ആണ്, ഭഗവാനായിട്ടുള്ള കണക്ഷൻ. ജീവാത്മാവ് എന്ന നിലയിൽ തന്റെ മൂല്യ സ്വരൂപം എന്നറിയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് സന്യാസി യോഗം. അപ്പൊ സന്യാസി എന്ന് പറഞ്ഞത് ഞാൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ അംശമാണ്. അത് എനിക്ക് മനസ്സിലായി. അപ്പൊ അത് എനിക്കൊരു എനിക്കൊരു സ്വരൂപം തന്നെയുണ്ട്. നമ്മൾ ഈ കാണുന്ന സ്വരൂപമല്ല, നമുക്കൊരു ശരീരമുണ്ട്, നമുക്കൊരു സ്വരൂപം ഉണ്ട് അല്ലെ? ആ സ്വരൂപമല്ല, നമുക്ക് നമ്മുടേതായ മൂല സ്വരൂപമുണ്ട്. അത് മനസ്സിലാവും നമുക്ക്. ആ മൂലസ്വരൂപം എന്ന് പറഞ്ഞത് എന്താണ്? ഭഗവാന്റെ തന്നെയാണ് അല്ലെ? ഭഗവാന്റെ രൂപം തന്നെയാണ്. കാരണം ഭഗവാന്റെ അംശമാണെങ്കിൽ നമ്മള് ഭഗവാന്റെ രൂപം തന്നെയായിരിക്കും. ആ രൂപം നമുക്ക് മനസ്സിലാവും. അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ അതനുസരിച്ച് കാരണം നമ്മൾ ശരിക്കും അതല്ല, ആത്മാവ് എപ്പോഴും സച്ചിദാനന്ദത്തിൽ ഇരിക്കുന്നു പറയുന്നത്. ഭഗവാൻ സച്ചിദാനന്ദത്തിലാണെങ്കിൽ നമ്മുടെ ആത്മാവ്, അതായത് നമ്മളും സച്ചിദാനന്ദത്തിൽ തന്നെയാണ്. പക്ഷെ നമ്മുടെ ചുറ്റുപാടുകൾക്കുള്ളത് കാരണം കൊണ്ട് നമുക്കത് ഫീൽ ചെയ്യണില്ല, അല്ലെങ്കിൽ അത് നമ്മൾ മറന്നു പോകണം, അല്ലെങ്കിൽ നമ്മളതിൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അത് നമ്മൾ പതുക്കെ പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഏത് യോഗയാണെങ്കിലും, കർമ്മയോഗ, അഷ്ടാംഗ, ഏത് യോഗയാണെങ്കിലും നമ്മൾ പതുക്കെ ആ ചൈതന്യം നമ്മൾ പുറത്തേക്ക് എടുക്കുക ചെയ്യുന്നത്. കൃഷ്ണബോധമുള്ള ഒരാൾക്ക് കൃഷ്ണനായിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളല്ലാതെ മറ്റൊന്നിലും തന്റെ ഇന്ദ്രിയങ്ങൾ വ്യാപരിക്കാൻ സന്ദർഭം ഉണ്ടാവില്ല. ആ ഭക്തിയിലേക്ക് ഉയരുമ്പോഴുള്ള കാര്യങ്ങളാണൊക്കെ. അപ്പൊ ഭക്തിയിലേക്ക് ഉയരുമ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ഭഗവാന്റെ കാര്യങ്ങൾക്ക് മാത്രമായിരിക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നമ്മൾ അതിലേക്ക് കേന്ദ്രീകരിക്കും. കൃഷ്ണബോധമുള്ള ഒരാൾ ഒരേ സമയം തന്നെ സന്യാസിയും യോഗിയുമാണ്. അപ്പൊ സന്യാസി എന്ന് പറയുമ്പോൾ എന്താണ്? പരിത്യാഗം, എല്ലാതും വിട്ട്. പക്ഷെ യോഗി എന്ന് പറയുമ്പോൾ ഭഗവാനായിട്ട് കണക്ഷനായി. അപ്പൊ രണ്ടും കിട്ടണം. അതാണ് കൃഷ്ണബോധമുള്ള ആൾക്ക് രണ്ടുമാവും. കൃഷ്ണബോധം മാറുന്ന മനുഷ്യന് സുഖാനുഭോഗങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാകില്ല. അയാൾ എപ്പോഴും ഭഗവത് പ്രീണത്തിന് മുഴുകിയിരിക്കും. ആ വ്യക്തിക്ക് ഒരിക്കലും സുഖം എന്ന് പറഞ്ഞ ഭൗതികമായ സുഖം, ഭൗതിക സുഖം ആഗ്രഹമില്ലാത്തതിന്റെ കാരണം അത് ക്ഷണികമാണ്. അത് ഒന്ന് കഴിഞ്ഞ ഒരു സുഖം, അതിന് സ്റ്റാർട്ടിംഗ് ഉണ്ട് എൻഡിങ് ഉണ്ട് അല്ലെ? തുടക്കം ഉണ്ട്. ദുഃഖം ഉണ്ടായാലും സ്റ്റാർട്ടിംഗ് ഉണ്ടാവും, എൻഡിങ് ഉണ്ടാവും. പക്ഷെ ആ പരമാനന്ദത്തിന്, ആത്മീയതയ്ക്ക് ഒരിക്കലും സ്റ്റാർട്ടിംഗും ഇല്ല, എൻഡിങ്ങും ഇല്ല. അതിന് പറഞ്ഞത് ആ വ്യക്തി അത് കാരണം കൊണ്ട് ഏത് സമയവും അത് ഭക്തിയിൽ മുഴുകിയിരിക്കും. അടുത്ത ശ്ലോകം വായിച്ചു. ഹരേ കൃഷ്ണ. ശ്ലോകം 3. ആരുരുക്ഷോർമുനേര്യോഗം കർമ്മം കാരണമുച്യതേ യോഗാരൂഢസ്യ തസ്യൈവ ശമകാരണമുച്യതേ. അഷ്ടാംഗയോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമത്രേ മാർഗം. യോഗസിദ്ധിയാൽ ഉയർന്നവനാകട്ടെ എല്ലാം ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞത് അഷ്ടാംഗയോഗ പദ്ധതിയിൽ പ്രാരംഭന സാധകന് കർമ്മം എത്രേ മാർഗം. യോഗസിദ്ധിയിൽ ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും നിരോധനമാണ് ഉപായം. അപ്പൊ അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അഷ്ടാംഗയോഗത്തെ പറ്റി ഭഗവാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ ഇതിൽ പറയുമ്പോൾ ആദ്യം നിയമം കർമ്മങ്ങളാണ് അല്ലെ? അപ്പൊ നമ്മൾ ചിലത് ചെയ്യാൻ പാടില്ല, ചിലത് ചെയ്യണം, അങ്ങനെയാണ് നിയമങ്ങളാണ്. നിയമ ആസന, അപ്പൊ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതാണ് കർമ്മം. ഇനീഷ്യൽ സ്റ്റേജില് എല്ലാം കർമ്മങ്ങൾ ചെയ്യണം. ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാം. അപ്പൊ അത് നമ്മൾ ആക്ടിവിറ്റീസ് ആണല്ല. അപ്പൊ അതാണ് കർമ്മം എന്ന് പറയുന്നത്. പിന്നെ ഉയർന്ന ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? ഇതെല്ലാതും വേണ്ടാന്ന് വെക്കും നമ്മൾ അല്ലെ? ഒന്നുമില്ല, നമുക്ക് എല്ലാതും ഭൗതികമായിട്ടുള്ള 100% ആ വിരക്തിയിലേക്ക് പോകണം. അതാണ് പറഞ്ഞത് എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും നിരോധനമാവും. അപ്പൊ ഉയർന്നു വരുമ്പോൾ എല്ലാതും നമ്മൾ വേണ്ടാന്ന് വെക്കും. അപ്പൊ ആ ലെവലിലേക്ക് വരും. അപ്പൊ യമോ നിയമ ആസനം എന്നൊന്നല്ല, ആ ലെവലിലേക്ക് ആ വ്യക്തി ഉയർന്നിട്ടുണ്ടാവും. യോഗം എന്ന് പറയുന്നത് അത്യുന്നതമായ ആത്മസാക്ഷാത്കാരം നേടാനുള്ള കോണിയായി അതിനെ കണക്കാക്കാം. അപ്പൊ യോഗം, അപ്പൊ അത് ശരിക്കും ഒരു കോണിപ്പടി പോലെയാണെന്ന് പറയുന്നത്. നമ്മൾ ഓരോ സ്റ്റെപ്പ് ആയിട്ട് കയറി നമ്മൾ അൾട്ടിമേറ്റ് ആണ് നമ്മൾ ഭഗവാനിലേക്കുള്ള സാക്ഷാത്കാരം നമുക്ക് ലഭിക്കുന്നത്. അതിനെ 3 ആയി തിരിക്കാം.
ജ്ഞാനയോഗം, ദാനയോഗം, ഭക്തിയോഗം എന്നിങ്ങനെ 3 പേർ കൊടുക്കാം. ജ്ഞാനയോഗം, ദാനയോഗം, ഭക്തി. നമുക്കറിയാം ഏറ്റവും ടോപ്പ് ഏതാ ഈ യോഗത്തില്? ജ്ഞാനയോഗം, ദാനയോഗം, ഭക്തിയോഗത്തില് ഭക്തിയോഗം. ഭക്തിയോഗം. ഭക്തിയോഗം അല്ലെ? അപ്പൊ ഞാനൊരു ചോദിക്കട്ടെ, ജ്ഞാനയോഗം ഇപ്പൊ ഇപ്പൊ ജനറൽ ആയിട്ട് നമുക്കിപ്പോ തന്നെ മനസ്സിലായി ഭക്തിയോഗമാണ് നല്ലത്. അപ്പൊ എന്തുകൊണ്ട് അവര് ഇപ്പൊ ജനറൽ ആയിട്ട് നമുക്കുള്ള ഇതനുസരിച്ച് മനസ്സിലായി ഭക്തിയോഗമാണ് നല്ലത്. അപ്പൊ അവരെന്തുകൊണ്ട് ജ്ഞാനയോഗം, ദാനയോഗം ചെയ്യുന്നത്? ഭക്തിയിലെത്താൻ പറ്റാത്തതുകൊണ്ടാ. ജ്ഞാനത്തിൽ ത്രൂ ഭക്തിയിലേക്ക് വരും. അല്ല, നമ്മള് പതിതമായ ആത്മാക്കള്. നമ്മളെ മൈൻഡിൽ നമ്മൾ ഭക്തരടക്കം നമ്മൾ സങ്കല്പിക്കാൻ പാടില്ല. നമ്മളെ പൊസിഷൻ എന്താ? നമ്മള് ടോട്ടൽ സറണ്ടറാ. അല്ല, നമ്മളെ പൊസിഷൻ എന്താ? നമ്മൾ ഭക്തരാണോ? നമ്മൾ എന്താണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്? എന്തൊക്കെ നമ്മളോട് ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞിട്ടുള്ളത്? നമ്മള് ഭക്തരല്ല, ഭക്തിയുടെ സർവീസ് സേവ ചെയ്യുന്നവരാണ്. ചൈതന്യ മഹാപ്രഭുവിനോട് ചൈതന്യ പ്രഭുവിന്റെ ഗുരു, അതായത് പ്രകാശാനന്ദ സരസ്വതി പറയുന്നുണ്ടല്ലോ. കാരണം അത് പറഞ്ഞിട്ടില്ലേ? പതിതാത്മാക്കൾ മൂടന്മാരാണ്, പതിതാത്മാവാണ്. പതിതാത്മാക്കൾ അതാരും പറഞ്ഞിട്ടുള്ളത്? ചൈതന്യ മഹാപ്രഭു പറയുന്നടക്കം പതിതമായ ആത്മാവെന്ന് പറഞ്ഞത്, മൂടനെന്ന് ഞാനെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ പൊസിഷൻ നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പൊ അവിടെ വെത്തുമ്പോള് ആ ലെവലിൽ വരുമ്പോ നമ്മള് എന്താ പറഞ്ഞ, നമ്മള് പ്രാക്ടീസ് ചെയ്ത് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. അത് അപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, ദാസാന് ദാസാന് ദാസാന്. അത്തരം താഴ്ന്ന ലെവലിലാണ് എന്റെ പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പൊസിഷൻ നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പൊ ഇതില് ഭക്തിയോഗമാണ് ഏറ്റവും ടോപ്പ്. കാരണം അതിന് കാരണം എന്താണ്? ഈ കലിയുഗത്തില് വേറൊരു കാര്യം നമുക്ക് ചെയ്യാൻ എളുപ്പമല്ല, അതാണ് ബുദ്ധിമുട്ട്. അപ്പൊ അത് ചെയ്യുന്നവരുണ്ടാവാം, ജ്ഞാനയോഗം ദാനയോഗം പക്ഷെ അവർക്ക് എന്താണ് ലാസ്റ്റ് എന്താ? അവർക്ക് എന്താ സംഭവിക്കുക? ജ്ഞാനയോഗം ദാനയോഗം ചെയ്യുന്നവർക്ക് എന്താ ലാസ്റ്റ് സംഭവിക്കുക? ഭഗവാനിൽ എത്തിച്ചേരും. അത് ചേരുന്നില്ലെങ്കിൽ പുതിയൊരു നല്ലൊരു ജന്മം കിട്ടും അവർക്ക്. അല്ല, അതൊക്കെ ഓക്കെ. ജ്ഞാനയോഗം ദാനയോഗത്തിൽ എന്താണ് അതിന്റെ ഇതെന്ന് പറഞ്ഞത്? ജ്ഞാനയോഗത്തിൽ എത്തിക്കഴിഞ്ഞ്, ജ്ഞാനയോഗം എന്ന് പറഞ്ഞ എന്താണ് ജനറൽ ആയിട്ട് പറയുമ്പോ? ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടാകും. ആരാണ് ഭഗവാൻ, അതല്ലേ ജ്ഞാനയോഗത്തെ പറ്റി പറയുമ്പോൾ എന്താ പറയുന്നത്? നമ്മള് പഠിക്കണം അല്ലെ? അതെ അതെ, അല്ലാതെ പഠിക്കണ്. അപ്പൊ എന്താണ് അതിന് ഉദാഹരണം പറയുന്നത്? ഒരു വേര് അല്ലെ, ഒരു മരവും വേരും. അപ്പൊ കംപ്ലീറ്റ് ലാസ്റ്റ് വേര് എവിടെയെന്ന് മനസ്സിലാക്കുക അവര്. ആദ്യം ഇല എവിടെയാണ്, വെള്ളം എവിടെയാണ്, ചെടി എവിടെയാണ്, ഇതൊക്കെ പഠിച്ച് ലാസ്റ്റ് വേര് കണ്ടുപിടിക്കും അല്ലെ? എന്നിട്ട് വേരിന് വെള്ളം ഒഴിക്കും. അതാണ് ജ്ഞാനയോഗികൾ അല്ലെ? യോഗികൾ എന്താ ചെയ്യുന്നത്? അതിന് വെച്ച് ഉദാഹരണം പറയുമ്പോ ഭക്തിയോഗികൾ എന്താ ചെയ്യുന്നത്? ഭക്തിയോഗികള് വേരിൽ വെള്ളം ഒഴിക്കുക അവർക്ക്. ബാക്കിയുള്ള അവർ നോക്കേണ്ട ആവശ്യം അവർക്ക് അറിയില്ല. അവരാ ആത്മീയ ഗുരുക്കന്മാര് പറഞ്ഞിട്ടനുസരിച്ച് നമ്മൾ പറയല്ലോ, ഡോക്ടറെ അടുത്ത് നമുക്ക് മെഡിസിൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം റെക്കഗ്നൈസ്ഡ് ഡോക്ടറിന്, MBBS പഠിച്ചിട്ടുള്ള ഡോക്ടറിനെന്ന് അറിയാം. അപ്പൊ ആ ഡോക്ടറെ എടുത്ത മരുന്ന് നമ്മൾ കഴിക്കും. അതാണ് ഭക്തർ അല്ലെ? അല്ലെങ്കിൽ ഫോളോവേഴ്സ്. മറ്റുള്ളവരെന്ന് വെച്ചാൽ ചില വ്യക്തികളെ കണ്ടിട്ടുണ്ടാവും, ഡോക്ടറെ അടുത്ത് പോയാലും അവരെന്താ ചെയ്യാലും ആദ്യം ഗൂഗിളിൽ നോക്കും, അനലൈസ് ചെയ്യും, ഫ്രണ്ട്സിനോട് ചോദിക്കും, വേറെ ഡോക്ടേഴ്സിനോട് കൺസൾട്ട് ചെയ്യും, റിലേറ്റീവ്സിനോട് ചോദിക്കും. ലാസ്റ്റ് ചോദിച്ച് അവര് ലാസ്റ്റ് അവിടെ എന്തെത്തും? അവർക്ക് മനസ്സിലാവും ഡോക്ടർ എഴുതിയ മെഡിസിൻ തന്നെയാണ് കറക്റ്റ്. എന്നിട്ട് അവരത് കഴിക്കും. അതാണ് ജ്ഞാനയോഗം. മനസ്സിലായില്ലേ? അപ്പൊ എന്താ ഇത്രയും സമയം അവിടെ പോയി. അപ്പൊ സമയം ചിലപ്പോ ആദ്യം കൂടുതൽ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റില്ല. ജ്ഞാനവന്മൻ പ്രവർത്തത്തെ വാസുദേവൻ സർവമിത് സമാഹാത്മ സുദുർലഭ അല്ലെ? കുറെ ജന്മങ്ങൾ അവർക്ക് എടുക്കുന്ന വരെ അവർ പഠിക്കല്ലേ. അവർ പഠിച്ച് വരുമ്പോഴേക്കും ചിലപ്പോൾ ജന്മങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ടാവും. അതാണ് അവരെ പ്രശ്നം. അപ്പൊ അതാണ് ഭക്തിയോഗം. ദാനയോഗം എന്ന് പറയുമ്പോൾ എന്താണ്? ഈ 3 എണ്ണത്തിനും 3 തരം
സാക്ഷാത്കാരം, നമ്മൾ 3 സാക്ഷാത്കാരങ്ങൾക്ക് അറിയാലോ. നമുക്ക് എന്തുകൊണ്ട് ഫസ്റ്റ് സാക്ഷാത്കാരം ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരം. അപ്പൊ ജ്ഞാനയോഗികൾ വരുന്നത് ഫസ്റ്റ് അവർക്ക് കിട്ടുന്നത് ബ്രഹ്മസാക്ഷാത്കാരത്തിലാണ്. പക്ഷെ ധ്യാനയോഗം ചെയ്യുമ്പോൾ അവർക്ക് പരമാത്മാ സാക്ഷാത്കാരം വരെ എത്തും. ഭക്തിയോഗം ചെയ്യുമ്പോൾ അവർക്ക് ഭഗവാൻ സാക്ഷാത്കാരം ഡയറക്റ്റ് കിട്ടും. ഇവർ രണ്ടുപേരും പതുക്കെ പിന്നെ കയറിയിട്ട് വേണം ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ. ഒരുപക്ഷെ നമ്മൾ കുറെ ജന്മങ്ങൾ കഴിഞ്ഞതായിരിക്കില്ല ഇങ്ങനെ. നമ്മൾ പതിതമായ ആത്മാക്കളാണ്. അല്ല, നമ്മൾ ഇത്ര ഇങ്ങനെ ജ്ഞാനവാനൊക്കെ ആയിട്ട് വന്നതാവാൻ സാധ്യതയുണ്ടോ? കുറെ ജന്മങ്ങൾ കഴിഞ്ഞിട്ട് ഭക്തിയിലേക്ക് വന്നതാവാൻ സാധ്യതയുണ്ടോ? നമ്മളെ ലെവലിൽ എന്ന് പറഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞത് ഇത് ജനറൽ ആയിട്ട് ഏറ്റവും ടോപ്പുള്ള ആൾക്കാരെ പറ്റിയിട്ടുള്ള വിവരണമാണ്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞ പോലെ പതിതമായ ആത്മാക്കളിന്, പിന്നെ നമ്മള് സുഹൃതികളാണ്. അറ്റ്ലീസ്റ്റ് ദുഃഖം വരുമ്പോഴും ഒക്കെ ഭഗവാൻ അറിയാനൊക്കെ ആഗ്രഹമുണ്ട്. ഭഗവാനെ പറ്റി അറിയാനുള്ള ആഗ്രഹമുള്ള നിലയ്ക്കുന്നുള്ളതിൽ സുഹൃതികൾക്ക് മാത്രമേ ഭഗവാനെ കിട്ടുള്ളൂ, ദുഷ്കൃതികൾക്ക് കിട്ടിയില്ല. അപ്പൊ സുഹൃതികളാണ് ഉണ്ടായിട്ട് നമുക്ക് ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിക്കും നമ്മൾ, അല്ലെ? നമുക്ക് ആഗ്രഹം ഭഗവാനെ വിളിക്കും. അതൊക്കെ കറക്റ്റ്, ഭഗവാനെ വിളിക്കുള്ളൂ. അപ്പൊ നമ്മൾ സുഹൃതികൾ എന്നുള്ള ഗ്രൂപ്പിൽ വരും. പക്ഷെ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തരായിട്ടില്ല, സുഹൃതികൾ എന്നുള്ള ലെവലിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഭക്തർ എന്ന് പറയുമ്പോ ആ കാര്യം മാറി. നമ്മൾ ജ്ഞാനയോഗത്തിലോ അല്ല, ദാനയോഗത്തിലോ അല്ല, ഭക്തിയോഗത്തിലോ അല്ല. ഇതൊക്കെ നമ്മൾ ഭക്തിയോഗം ഇപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അത് നമ്മളെ മൈൻഡിലേക്കണം. നമ്മൾ ഭക്തരെന്ന് നമ്മൾ പറയരുത് ഒരിക്കലും. കാരണം നമ്മൾ ഭക്തരല്ല, ഭക്തരാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഭക്തൻ എന്ന് പറഞ്ഞാൽ 100% ഭക്തന്റെ ഡെഫിനിഷൻ. നമ്മളൊരു 10% ഉണ്ടാവും, 20% ഉണ്ടാവും, ചിലർക്ക് 5% ഉണ്ടാകും, 50% ഉണ്ടാവും. പലർക്ക് പല റേഞ്ച് ആയിരിക്കും. നമുക്കറിയില്ല. പക്ഷെ ഭഗവാൻ പറഞ്ഞ 4 കൂട്ടരിൽ നമ്മൾ പെടുന്നില്ലല്ലോ. 4 കൂട്ടരിൽ അല്ല, 4 കൂട്ടരുണ്ടല്ലോ, അതിൽ നമ്മൾ പെടുന്നില്ലല്ലോ. ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി. ആർത്തർ നമ്മൾ ഭഗവാനോട് ചോദിക്കാറുണ്ടോ എന്തെങ്കിലും? ആർത്തരാണോ? അർത്ഥാർത്ഥികളാണോ? നമ്മൾ ചോദിക്കൂലേ? നമുക്ക് വിഷമം വരുമ്പോൾ നമ്മളെ വിഷമം മാറ്റണമെന്ന് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കൂലേ? പ്രാർത്ഥിക്കും. പക്ഷെ നമ്മൾ ഒരു ആർത്തരാണ്, എനിക്ക് എന്തെങ്കിലും വേണം ഭഗവാനെ നമ്മൾ ചോദിക്കാറില്ലല്ലോ. ഒരു കാര്യം നമ്മൾ ചോദിച്ചു വാങ്ങാറില്ലല്ലോ. തീർച്ചയായിട്ടും നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ കുറച്ച് ഉയർന്നാൽ നമുക്ക് അത് കാര്യം മനസ്സിലായതുകൊണ്ട് നമ്മൾ എന്താ ചോദിക്കാൻ, ഭക്തി തരണം എന്ന് പറയും, അല്ലെ? അതെ, അതാണ്. അല്ലെ, നമ്മൾ ഭക്തി തരണം എന്ന് പറയും. പക്ഷെ ജനറൽ ആയിട്ട് പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളിൽ പല ആഗ്രഹങ്ങളുണ്ട്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും അത് മാറൂല. ഭൗതിക ലോകത്തിൽ നമ്മൾ ഉയർന്നതിനനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. ജനറൽ ആയിട്ട് പറയുമ്പോൾ എല്ലാം നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മളെ വലിയ വലിയ കൃഷിമാർക്കടക്കം പറ്റിയിട്ടുള്ളതാണ്. പിന്നല്ലേ നമ്മളെ പൊസിഷൻസ്. നമ്മൾ വിചാരിക്കും, പക്ഷെ ചില സമയങ്ങൾ വരുമ്പോ നമ്മുടെ ഉള്ളിൽ ആഗ്രഹങ്ങൾ വരും. മനസ്സിലായോ? അപ്പൊ ഭഗവാൻ പറഞ്ഞ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിലും ഭഗവാനെ തന്നെ വിളിക്കാനാണ് പറയുന്നത്. മനസ്സിലായി? അപ്പൊ ആ 4 ഗ്രൂപ്പുകൾ അത് തന്നെയാണ്. നമ്മള് ഇൻഡയറക്റ്റ് ആയിട്ട് വിളിക്കാം, നമുക്ക് അറിയുന്ന കാരണമുണ്ട്. പക്ഷെ ഉള്ളിൽ ആ ആഗ്രഹം ഉണ്ട് നമ്മളൊക്കെ. മനസ്സിലായി? അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ അറിയാണ്ട് വിളിക്കും, ഭഗവാനെ ഇതൊന്ന് ചെയ്തായിരുന്നു പറയും. മനസ്സിലായില്ല? പറഞ്ഞില്ലെങ്കിൽ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ അത്രയും നമ്മൾ ഉയർന്നു അതിന്റെ അർത്ഥം. മനസ്സിലായോ? നമ്മൾ എത്ര ഉയരുമേ അതിനനുസരിച്ച് നമ്മൾ പല കാര്യങ്ങളും വിടും. ഭൗതികത വിട്ടുപോകും, കംപ്ലൈൻസ് കുറഞ്ഞു വരും. അതുവരെ കംപ്ലൈൻസ് കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ ഉയരുന്ന ഒരു കംപ്ലൈൻസ് കുറയും. ലാസ്റ്റ് ഒരു കംപ്ലൈന്റ് ഇല്ലാത്ത അവസ്ഥ വരുമ്പോഴാണ് പ്രേമം വരുന്നത്. ആരെ ഒന്ന് മ്യൂട്ട് ചെയ്യുക, ഹരേഷ്ണ. ദാന പരിശീലനത്തിൽ തികച്ചു വിജയിച്ച ഒരാൾ മനഃക്ഷോഭങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. അപ്പൊ മെഡിറ്റേഷനിൽ കൂടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനഃക്ഷോഭങ്ങളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇത്ര നിർത്താം. 3 ആയില്ല, 3 ശ്ലോകമായി. ഒരെണ്ണം വായിച്ചിട്ട് നിർത്താം. നമുക്ക് 4-ാമത്തെ വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം ശ്ലോകം 4. യഥാ ഹീനേന്ദ്രിയാർത്ഥേഷു ന കർമ്മ മനസ്സുനശ്ചരതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢസ്തദോച്യതേ. ഭൗതിക തൃഷ്ണങ്ങളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലത്തെ ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭൗതിക തൃഷ്ണങ്ങളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ബലം ഉദ്ദേശിച്ച് യാതൊന്നും പ്രവർത്തിക്കുന്ന ആളെ യോഗാരൂഢൻ എന്ന് പറയാം. കാരണം പറഞ്ഞത് ഇങ്ങനെയൊക്കെ എത്തുമ്പോഴേക്കും യോഗാരൂഢനായി മാറി നമ്മൾ. കാരണം എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭൗതിക തൃഷ്ണ നമുക്ക് ആഗ്രഹങ്ങളൊക്കെ വേണ്ടാന്ന് വയ്ക്കുക, ഇന്ദ്രിയങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക, അങ്ങനെയൊക്കെ ബലം പ്രതീക്ഷിക്കാതെ പ്രവർത്തിക്കുക, ഇതൊക്കെ എത്തിക്കഴിഞ്ഞാൽ യോഗാരൂഢനായി. കാരണം അതിന് പറയാം നമ്മൾ അവിടെ ഒന്നും എത്തിയിട്ടില്ല, നമ്മളൊക്കെ ഇതിനൊക്കെ ട്രൈ ഭഗവാൻ അങ്ങനെ നമുക്ക് അറിയാലല്ലേ, പെട്ടെന്ന് ഭഗവാനെ കിട്ടില്ല. അപ്പൊ അതിൽ പറഞ്ഞ ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ബലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കുന്ന ആളെ യോഗാരൂഢൻ എന്ന് പറയാം. കൃഷ്ണബോധത്തിൽ ഒരാൾക്ക് ഏത് കർമ്മവും കൃഷ്ണ പ്രീതിക്ക് കൊണ്ട് ചെയ്യാവുന്നത്, അങ്ങനെ ഇന്ദ്രിയ സുഖാഭിലാഷത്തിൽ നിന്ന് തിരിഞ്ഞൊഴിഞ്ഞ് നിൽക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് മെത്തേഡുകളാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ പ്രീതിക്കുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അപ്പൊ ഒറ്റയടിക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല, അതല്ല നമുക്കറിയാം. നമ്മള് ഭക്തിയിലേക്ക് ഉയരുന്തോറും കുറെ കാര്യങ്ങൾ കൂടിക്കൂടിക്കൊണ്ടേ വരാം. നമ്മൾ ആദ്യം ഫസ്റ്റ് പറയാ ഒന്ന് ജപിച്ചാൽ മതി, പിന്നെ അപ്പൊ ജപിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ശരിയാവും, അതൊന്ന് 2 പ്രാവശ്യം ജപിച്ചാൽ മതി, വേറെ ഒന്നും നോക്കണ്ട. പിന്നെ കുറച്ചും കൂടെ കഴിയുമ്പോൾ പറയാം 2 അല്ല 4 ആക്കാൻ മതി, പിന്നെ 16 ആക്കാം, അങ്ങനെ ആക്കും. പിന്നെ പൂജകളെ കാര്യങ്ങൾ പറയും, പിന്നെ നിയമങ്ങൾ. അപ്പൊ ഇങ്ങനെ അതിന്റെ സ്റ്റെപ്പുകൾ കൂടിക്കൊണ്ടിരിക്കുക. പറയും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ടീച്ചേഴ്സ് ഇട്ട് കൊടുക്കണ പോലെയാണ്. ഭഗവാൻ അത്ര പരീക്ഷണങ്ങൾ നമുക്ക് തന്നുകൊണ്ടിരിക്കും. അതിൽ വിജയിച്ച് പോയി കഴിഞ്ഞാലോ ആ കോളേജിൽ അല്ലെങ്കിൽ ആ സ്കൂളിൽ 100% മാർക്ക് ഇട്ടിട്ട് റാങ്ക് കിട്ടുന്ന പോലെ, അതാണ് ഭക്തൻ. ഇത് തെങ്ങനെ പറഞ്ഞത്. അപ്പൊ നമ്മളല്ലാതെ ഒരു മെത്തേഡിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ അതിന് പറഞ്ഞു കൃഷ്ണപ്രീതിക്ക് മാത്രം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അങ്ങനെ വരുമ്പോഴാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്യാം. ധ്യാനയോഗം എന്ന് പറയുമ്പോ നമ്മൾ അഷ്ടാംഗ യോഗത്തെ പറ്റിയാണ് ഈ അധ്യായം വിവരിക്കുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗം ശരിക്കും പറഞ്ഞത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്, പക്ഷെ അതൊരു മാർഗമാണ്. അത് കാരണം കൊണ്ടാണ് ഈ അധ്യായം തന്നെ ഇതിന് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പൊ ബാക്കി ശരിക്കും നമുക്കറിയാം കൃഷ്ണാബോധം, അതായത് ഭക്തിയോഗമാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. പിന്നെ പരിത്യാഗം പറയുന്നത് യോഗം തന്നെ. പരിത്യാഗം അപ്പൊ അഷ്ടാംഗ യോഗത്തിൽ വരുന്നത് പരിത്യാഗമാണ് അല്ലെ. അപ്പൊ അതും ശരിക്കും യോഗ തന്നെയാണ്, ഭഗവത്പുരുഷനായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഇന്ദ്രിയങ്ങളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെ അഷ്ടാംഗ യോഗത്തിലായാലും സ്റ്റാർട്ടിങ്ങിൽ എന്താ ചെയ്യുന്നത്? സാധക ചെയ്യണം, അവൻ്റെതായ കർമ്മങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. കാരണം കർമ്മം എന്ന് പറയുമ്പോൾ നിയമം ചെയ്യാൻ പാടില്ലാത്ത ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, ആസനം അതൊക്കെ നമ്മൾ ചെയ്യണം, അപ്പൊ അതൊരു കർമ്മമാണ്. പക്ഷെ എന്താണ്, ഏറ്റവും ടോപ്പിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കൺട്രോൾ വിട്ടുപോയി, പിന്നെ എല്ലാതും നമുക്ക് നിരോധനം ചെയ്യാനുള്ള പവർ എത്തിക്കഴിഞ്ഞു. അപ്പൊ അതിന് അതേവരെ നിയമങ്ങളായിരിക്കും. നിയമങ്ങൾ എന്തിനാണ്? നമ്മൾ ആ ലെവലിലേക്ക് ഉയർത്താൻ വേണ്ടി മാത്രം. ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിയമത്തിന് വ്യവസ്ഥയില്ല, അപ്പൊ അവിടെ കർമ്മം നിന്നു, കാരണം നമ്മൾ ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞു. അതാണ്. പിന്നെ അടുത്തത് ഭൗതിക തൃഷ്ണങ്ങളൊക്കെ ത്യജിച്ച് ഇന്ദ്രിയ ബലം, അത് ഇപ്പൊ പറഞ്ഞത് തന്നെ. യോഗാരൂഢൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ദ്രിയ സുഖങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള പവർ വേണം. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി. അപ്പൊ നമ്മളിപ്പോ ഭക്തിയില് ഇങ്ങനെ ദാസാൻ അങ്ങനെ എന്താണ് കൃഷ്ണ? ദാസാന് എത്ര ദാസന് നമുക്കറിയില്ല, അത്രയും വലിയ ദാസനാണ് നമ്മള്. ആ ലെവലിലായിരിക്കണം നമ്മള്. കാരണം ഭക്തൻ ആവാന്ന് തന്നെ പറഞ്ഞത്, ഭക്തൻ എന്നൊക്കെ പറയുമ്പോ തന്നെ അത്രയും ടോപ്പ് ലെവലായി. വലിയ ആചാര്യന്മാര് അങ്ങനെ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അവസ്ഥ എന്താണ് നമ്മൾ ആലോചിച്ചാൽ മതി. പിന്നെ നമ്മള് ഭൗതികതയിൽ ഇങ്ങനെ കുടുംബമായിരിക്കുമ്പോ നമ്മൾ കുറച്ച് ചെയ്ത് വരുമ്പോഴേക്കും പ്രഭുജി അതൊന്ന് കുറെ പിന്നെ താഴേക്ക് പിന്നെയും പോവാണ്. അതായത് ബാക്കിയുള്ളവരിങ്ങനെ കൃഷ്ണ. അതല്ല, നമ്മളതന്നെ പറഞ്ഞു, സത്സംഗങ്ങൾ വളരെ ഇമ്പോർട്ടൻസ് ആണെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ താഴ്ചകൾക്ക് വീഴാനുള്ള സാധ്യതകൾ നമുക്ക് ഉണ്ടെന്നാ പറഞ്ഞു. നമ്മളെപ്പോഴും അതല്ല പറഞ്ഞു, ശ്രവണ കീർത്തന സ്മരണ ഏറ്റവും പറഞ്ഞത്. നമ്മളെപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തും പ്രവർത്തിക്കും. അതിന് നമ്മൾ സേവനത്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കും. സേവനം എന്തിനാന്ന് ഇപ്പൊ നമ്മൾ ഇതിലെ കൃഷ്ണബോധ പ്രവർത്തനത്തിൽ സ്കൂളിൽ ഏറ്റവും കൂടുതൽ സേവനങ്ങളൊക്കെ ചെയ്യേണ്ടത്. എന്താ സേവനം കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? എന്താ നിങ്ങളുടെ അഭിപ്രായം? എല്ലാവരും പറയും ഭഗവാന്റെ സേവനം ചെയ്യുന്നു പറയില്ല. അതിന്റെ ഇന്റേണൽ അതിന്റെ റീസൺ എന്താണ് ബേസിക് ആയിട്ട്? ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നമ്മളെ ഒന്ന് ട്യൂൺ ചെയ്യിക്കലാണ്.
കാരണം നമ്മളെ ഈ ഭൗതിക വേൾഡിലാണ് ജീവിക്കുന്നത്. ഭൗതിക ആസക്തിയിൽ നിന്ന് വെളിയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ ഇവിടുന്ന് പോയി അതിൽ പിന്നെ കുടുങ്ങാൻ പാടില്ല. ഒരു സ്റ്റേബിലിറ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ സത്സംഗവും കൃഷ്ണാവബോധപ്രാപ്തി. അല്ലെങ്കിൽ തിരിച്ച് മനുഷ്യൻ നമ്മൾ എപ്പോഴും ഭൗതിക വേൾഡിൽ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ അതിലേക്ക് തിരിച്ച് വീണ്ടും നമ്മൾ ഡൗൺ ആവും. അപ്പൊ ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ച് താഴെ വീഴില്ല. നമ്മൾ സർവീസ് ചെയ്യണം ഇങ്ങനെ പറയുമല്ലോ എപ്പോഴും. എന്താണ് സർവീസ് ചെയ്യണം, സർവീസ് ചെയ്യണം എന്ന് പറയുന്നതിന്റെ കാരണം എന്താ? ഹരേ കൃഷ്ണ പ്രഭു. പ്രഭുപാദ് പറയുന്ന നമ്മളിപ്പോ ആധ്യാത്മിക ലോകത്തിൽ എത്തിക്കഴിഞ്ഞാലും നമുക്ക് ഭഗവാന്റെ സേവനം തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ആ പ്രാക്ടീസാണ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കണത്. അങ്ങനെ മംഗളാരതി ചെയ്യണമെന്നൊക്കെ. അതെ. പിന്നെ അടുത്തത് പ്രഭു, ഒരു സംശയം കൂടിയുണ്ട് പ്രഭു. ഇപ്പൊ നമ്മളിപ്പോ പതിതാത്മാവാണ്, ഭക്തിയോഗത്തിലാണ് നമ്മളിപ്പോ ചെയ്യണേന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ നമ്മള് കൃഷ്ണബോധം നമ്മളിപ്പോ കുറെ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ എല്ലാരും അത് ശ്രദ്ധിക്കുന്നില്ല. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഈ ഇസ്കോണിൽ വരുന്നുള്ളൂ. അതായത് അവരനുസരിച്ച് നമ്മളിപ്പോ ഭക്തിയോഗം ചെയ്യുന്ന മറ്റുള്ളവർക്ക് ഈശ്വരൻ ഉണ്ടെന്ന് പോലുള്ള വിശ്വാസം പോലും ഇല്ല. ധ്യാനയോഗത്തിൽ നമ്മള് എവിടെ വേരെന്ന് നമ്മൾ തേടി പോകും. പക്ഷെ അങ്ങനെ അപ്പൊ എനിക്ക് തോന്നണത് അപ്പൊ ഇതിനു മുമ്പ് നമുക്ക് ഭഗവാൻ ആരാന്ന ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ പ്രഭു നമ്മളിപ്പോ ഭക്തി ചെയ്യുന്നത്. അപ്പം അപ്പൊ ഇതിന് മുമ്പത്തെ ജന്മങ്ങളില് ചിലപ്പോ എല്ലാരും അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. ഇപ്പൊ കൃഷ്ണനെ സേവിക്കണം, ഭക്തനാവണമെന്ന് ചെയ്യുന്നില്ല. അപ്പൊ ആ അറിവുള്ളത് കൊണ്ടല്ലേ നമ്മള് ഇപ്പൊ ഭക്തിയോഗാണെങ്കിലും ചെയ്യാൻ തോന്നണത്. അല്ല, എനിക്ക് അതാ ചോദിച്ചതിന്റെ ഒരു ജസ്റ്റ് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ തോന്നാനുള്ള കാരണം നമ്മൾ കഴിഞ്ഞ ജന്മത്തിലൊക്കെ എന്തോ ചെയ്തിട്ടുണ്ടാവും. അതാണ് നമുക്ക് ഉള്ളിൽ ചെയ്യാൻ കഴിയുന്നത്. മറ്റുള്ളവർക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല. അത് കാരണം കൊണ്ട് അവർക്ക് ഉള്ളിൽ ചെയ്യാൻ തോന്നുന്നില്ല. അതല്ല അത് ഉദ്ദേശിച്ചത്. അതല്ല, നമുക്ക് ഭഗവാൻ ആരാന്നുള്ള ജ്ഞാനം നേരത്തെ നമ്മുടെ മനസ്സിൽ ഭഗവാൻ ഉണ്ടെന്നുള്ള ഒരു അറിവുള്ളത് കൊണ്ടല്ലേ നമ്മളിപ്പോ ഭക്തി ചെയ്യണത്. നമുക്ക് ഭഗവാൻ ഇല്ലാന്നുള്ളൊരു വിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യില്ലല്ലോ. അത് പറയുന്നുണ്ടല്ലോ, ഭഗവാനെ അറിയാന്ന് ആഗ്രഹമുള്ളത് 1000-ൽ ഒരാൾക്ക് മാത്രമേ അത് പറ്റുള്ളൂ എന്നല്ലേ പറയുന്നത്, കിട്ടുന്നുള്ളൂ പറയുന്നത്. അപ്പൊ അത് പല ജന്മങ്ങളും ഉള്ള കാരണം കൊണ്ടാണ്, നമുക്ക് പല ആഗ്രഹങ്ങളും ഉള്ള കാരണം കൊണ്ടാണ് ഈ ജന്മത്തിലാണെങ്കിലും നമുക്ക് ഭഗവാനെ പറ്റി അറിയാൻ ആഗ്രഹം വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് വരില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ പറയില്ലേ, വീഴാനുള്ള സാധ്യത ഇത് വളരെയധികം കൂടുതലാണെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഞാൻ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞത്. എപ്പോഴും നമ്മളെ സംഘം, ഭക്തന്മാരുടെ സംഘത്തിന് വേണ്ടിയാണ് ഇതെല്ലാം കാര്യങ്ങൾ ചെയ്യിക്കുന്നത്. എന്താണ്, എപ്പോഴും ആ ആക്ടിവിറ്റീസ് ഭക്തസംഘമായിട്ട് വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ താഴ്ത്ത് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ താഴ്ത്ത് വീഴും. അങ്ങനെ പലർക്കും സംഭവിക്കുന്നത്. കാരണം നമുക്ക് പവർ ഉണ്ട്, നമുക്ക് ഇൻഡിപെൻഡന്റ് പവർ ഉണ്ട്. അതാണ് പ്രശ്നം. നമുക്ക് താഴ്ത്തേക്ക് പോകാനും മുന്നിലേക്ക് പോകാനുള്ള പവർ ഭഗവാൻ തന്നിട്ടുണ്ട്. കാരണം പറയില്ല, അതിന് ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയാൻ, അതായത് ഇപ്പൊ ഒരു എഞ്ചിനീയറിങ് എൻട്രൻസ് എഴുതി ഒരു കുട്ടി മെഡിസിൻ അല്ലെങ്കിൽ എഞ്ചിനീയറിങ് കിട്ടി. ആ കുട്ടി എഞ്ചിനീയർ ആവണമെന്നില്ല, അല്ലെങ്കിൽ ഡോക്ടർ ആവണമെന്നില്ല, അവിടെ ഫെയിലായി പോവാം. അതേപോലെ തന്നെയാണ്. കാരണം അവനാ ഇൻഡിപെൻഡന്റ് ഉണ്ട്. അവിടെ ചെന്ന് അവൻ എൻജോയ് ചെയ്ത് അല്ലെങ്കിൽ വേറെ രീതി നടന്നു കഴിഞ്ഞാൽ ഫെയിൽ ആവും. ഇതേപോലെ തന്നെയാണ് സംഭവം. നമുക്ക് കഴിഞ്ഞ ജന്മം നമുക്ക് കിട്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്, നമ്മൾ പല കാര്യങ്ങൾ ചെയ്യണത്. പക്ഷെ നമുക്ക് അപ്പോഴും സ്വാതന്ത്ര്യം ഉണ്ട്. നമുക്ക് വീഴാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, നമ്മൾ വീഴും. അതാണ് പറഞ്ഞത്. അത് വീഴാതെ ശ്രമിക്കേണ്ടത് നമ്മളെ ഡ്യൂട്ടി തന്നെയാണ്. നമ്മള് ഭഗവാന്റെ നിത്യദാസന്മാരല്ലേ. അപ്പൊ നമുക്ക് ഭഗവാന്റെ സേവ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ചെയ്യണം. അതല്ലേ പറഞ്ഞത്, ഭഗവാന്റെ ദാസന്റെ ഡ്യൂട്ടി സേവ ചെയ്യലാണല്ലോ. അതാണ് നമ്മുടെ അസ്തിത്വം തന്നെ. അതാണ്. അതുകൊണ്ട് നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറെ മുമ്പ് ഞാൻ ഗൾഫിലായിരുന്നു കുറെ കാലം മുമ്പ്. ആ സമയത്ത് അവിടെ ജഗസാക്ഷി പ്രഭു വന്നിരുന്നു. വന്നിട്ട് അദ്ദേഹം ഒരു ക്ലാസ്സിൽ സംസാരിച്ചത് സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്നുള്ള ആ ക്ലാസ് ആയിരുന്നു, ആ ശ്ലോകമായിരുന്നു എടുത്തത്. ആ സമയത്ത് അതിനെപ്പറ്റി വല്ലാതെ മനസ്സിനെ ആകർഷിച്ചു. അപ്പൊ
ഞാൻ എന്നിട്ട് ഒരു ചോദ്യം ചോദിച്ചത് എന്താന്ന് വെച്ചാൽ, നമ്മളിപ്പോ അതങ്ങ് അംഗീകരിച്ചു എന്ന് വിചാരിച്ചോളൂ. സർവ്വധർമാൻ പരിത്യജ്യ, ഞാൻ എന്റെ മനസ്സുകൊണ്ട് അംഗീകരിച്ചു, എനിക്ക് ഭഗവാൻ സറണ്ടർ ചെയ്യണം. അപ്പൊ അടുത്ത സ്റ്റെപ്പ് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അത് വിചാരിച്ചാൽ മാത്രം പോരല്ലോ, ചെയ്യണ്ടേ, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പലരോടും ഈ ചോദ്യം ചോദിച്ചിരുന്നു. എല്ലാരും പറഞ്ഞത് സേവ ചെയ്യാനാ പറഞ്ഞത്. എവിടെ സേവ കണ്ടോ ചാടി കയറി ചെയ്യാൻ പറഞ്ഞു സേവ. എന്ത് സേവ കിട്ടിയാലും അത് മാറി നിൽക്കാതെ നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ അറേഞ്ച് ചെയ്ത് വെച്ചതാണ്, ആ സേവ ചെയ്തോളുക എന്നാണ് പറഞ്ഞത്. നമ്മളെ അസ്തിത്വം തന്നെ സേവ ചെയ്യലാണ് ഭഗവാന് വേണ്ടിയിട്ട്. അത് നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അതായത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ചാൻസസ് ഭഗവാൻ തന്നുകൊണ്ടിരിക്കും. നമ്മൾ അത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞില്ലേ, അതെ, ആ ചാൻസ് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അത് വേറെ ആരെങ്കിലും ചെയ്യും. അത് തന്നെയാണ്. അപ്പൊ അതാണ് നമ്മൾ സേവനം ചെയ്യുമ്പോൾ എന്താണ്, ആ സംഘത്തിലേക്ക് നമ്മൾ വരും. നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്, ആ സംഘത്തിലേക്ക് നമ്മൾ വരുന്നത്. നമ്മൾ വേറെ എവിടെയെങ്കിലും സേവ ചെയ്യുന്നത്, ഒരു സംഘത്തിലേക്ക് നമ്മൾ സേവ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും മൈൻഡ് അതായിരിക്കും. അപ്പൊ നമ്മൾ കൂടുതൽ ഉയരാനുള്ള സാധ്യത കൂടുതലുണ്ടായിരിക്കും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ നമ്മൾ വെറുതെ വേറെ ക്ലാസ്, കാരണം വേറെ ക്ലാസ് മോട്ടിവേഷൻ ക്ലാസ് പോലെ കേട്ടിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ആക്റ്റീവ് ആയിരിക്കണം അതിൽ, എന്നാലേ നമുക്ക് അതിന് പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. ശരി, നമുക്ക് നിർത്താം. ഹരേഷ്ണ വാഞ്ചകൽപരൂപച്ച കൃപാസിന്ധ്യാവച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതക്ക് ഗുരുദേവക്ക് ഹരേഷ്ണ. എല്ലാവർക്കും പ്രണാമം. അടുത്ത ക്ലാസ്സിൽ കാണാം നമുക്ക്. അറ്റൻഡൻസ് എല്ലാരും താങ്ക് യു. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് കുറവാണ്, 14-15 പേര് വരുന്നതാണ്.